രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ രാമ. ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ഹരേ രാമ രാമ രാമ. ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ഹരേ രാമ രാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ. മധ്യാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം തദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീ ഗുരോ ശ്രീയുത പദകമലം ശ്രീ ഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിതം താം സജീവം സാ അദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിതാ ശ്രീവിശാഖാനിതംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയവാഞ്ചാകൽപതരൂപിഭ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനെ നമാചാര്യപാദായ നിതാകൃപപ്രദായിനെ ഗൗരഗദാദാമതായ നഗരഗ്രാമധാരിണേ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശാത്യദേശതാരിണേ ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് അധ്യായം ഭഗവത്ഗീതയുടെ ഭാഗവതം ക്ലാസ് അത് ഒരു എക്സാം കോഴ്സ് ഒന്നും ആയിരിക്കില്ല. ബട്ട് എന്നാലും ഭാഗവതം പഠിക്കുക എന്ന് പറയുന്നത് അത്രയും നല്ല ഒരു കാര്യമാണ്. അപ്പൊ എല്ലാവരും ഭാഗവതം ക്ലാസ്സിൽ ചേരാൻ നോക്കിക്കോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് ഭഗവത്ഗീതയുടെ ഏത് അധ്യായമാണ്? 10ാമത്തെ അധ്യായത്തിലാണ് വിഭൂതി യോഗം. ഹരേ കൃഷ്ണ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ക്ലാസ്സിന് ശേഷം ചോദിക്കുക കേട്ടോ. വിഭൂതി യോഗം. അപ്പൊ വിഭൂതി യോഗം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ വിഭൂതികളാണ്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അറിയാം നമ്മുടെ ഇന്ദ്രിയ അതീതനാണ് എന്ന്. നമ്മൾ ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ എന്താ പഠിച്ചത്? ശുദ്ധഭക്തി നമ്മൾ ചെയ്യണം. അത് മുഖ്യതമം ആയിട്ടുള്ളത് ഏറ്റവും രഹസ്യമായിട്ടുള്ള അറിവാണ് എന്തെന്ന്? അനന്യഭക്തി, അതായത് ശുദ്ധഭക്തി എന്ന് പറയുന്നത്. ആ ശുദ്ധഭക്തിയാണ് നമ്മൾ പരിശീലിക്കേണ്ടത് എന്ന് പറഞ്ഞു അല്ലെ. മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു എന്നുള്ള എന്താ പറഞ്ഞത്? മന്മനാഭവ മദ്ഭക്തോ, എന്നെ മനസ്സിൽ ധ്യാനിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, എന്റെ മുമ്പിൽ നമസ്കരിക്കുക. ഇതൊക്കെയാണ് പറഞ്ഞത്. ഇതൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അത് പൂർണ്ണ മനസ്സോട് കൂടിയിട്ട് ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് എന്റെ ധാമത്തിൽ വരാം എന്നാണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞത് അല്ലെ. അത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് കേട്ടോ. അതിൽ 9:34 എന്ന് പറയുന്ന ശ്ലോകം. അപ്പൊ ഇനി എന്താണ് ഭഗവാൻ പറയുന്നത്? ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഭഗവാന്റെ ധാമത്തിൽ എത്താം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എങ്ങനത്തെ ഭഗവാന്റെ ധാമത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്? ആ ഭഗവാന്റെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈവൻ നമ്മുടെ ശിവദേവനാണെങ്കിൽ പോലും അത്രയും, അതായത് വരിഷ്ഠരായിട്ടുള്ള എന്താണ് എല്ലാ ദേവതന്മാര്, നമ്മളെ ബ്രഹ്മാവോ ഇന്ദ്രനോ അങ്ങനത്തെ ദേവന്മാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് പോലും ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറഞ്ഞത് അല്ലേ. അപ്പൊ ആ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഭഗവാന്റെ വിഭൂതികൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വച യത്തേഹം പ്രിയമാണായ ഭക്ഷ്യാമി ഹിതകാമ്യയ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭൂയ ഏവ മഹാബാഹോ. അപ്പൊ ഇനി ഭഗവാൻ തന്നെയാണ് പറയുന്നത്. ഇപ്പൊ ഇവിടെ ഇതിനു മുമ്പത്തെ അധ്യായങ്ങളിലൊക്കെ നമ്മൾ എപ്പോഴും കാണുന്ന എന്താണ്? അർജുനൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും അല്ലെ. ഇതിനു മുമ്പ് എന്താ ചോദിച്ചാൽ ബ്രഹ്മം എന്താണ്, എന്താണ് യജ്ഞാധിപതി ആരാണ് എന്നൊക്കെ, ദൈവം ആരാണ്, അതിഭൂതം എന്താണെന്നൊക്കെ ചോദിച്ചു അല്ലെ അർജുനൻ. അപ്പൊ അതിനുള്ള മറുപടികളായിട്ടാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ ഭഗവാനായിട്ട് പറയാണ് എന്തെന്ന്? എന്താ പറഞ്ഞത്? കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ഉപദേശിക്കാം, നിന്റെ നന്മയ്ക്കായിട്ട്. അപ്പൊ അതായത് ഇത് അർജുനന്റെ നന്മയ്ക്ക് മാത്രമല്ല, നമ്മളുടെ ഓരോരുത്തരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ പറയണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞതിനേക്കാളും ഉത്തമമായിട്ടുള്ള ഞാനാണ് എന്നാണ് പറയുന്നത്. ഭഗവാൻ എന്ന വാക്കിന് പരാശര മുനി നൽകുന്ന നിർവചനം ഇതാണ്: ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ തികഞ്ഞവൻ.
അപ്പൊ ഇവിടെ ഭഗവാന്റെ വിഭൂതികൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം. ഇതാരാണ് ഭഗവാൻ എന്നുള്ള വാക്കിന് ഇങ്ങനത്തെ ഒരു നിർവചനം കൊടുത്തത്? പരാശര മുനി. അത് വ്യാസദേവന്റെ അച്ഛനാണ് പരാശര മുനി എന്ന് പറയുന്നത് കേട്ടോ. തന്റെ വിഭൂതികളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് അതിഗൂഢങ്ങളായുള്ള വിവരങ്ങളാണ് ഇനി കൃഷ്ണൻ അർജുനന് ഉപദേശിക്കുന്നത്. ഒരാൾ ഭഗവാന്റെ സത്കഥകൾ എത്രയേറെ കേൾക്കുന്നുവോ അത്രമാത്രം ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിൽക്കും. ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭഗവത് ചരിത്രങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നു. അപ്പൊ തന്റെ വിഭൂതികളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് അതിഗൂഢങ്ങളായിട്ടുള്ള വിവരങ്ങളാണ് ഇനി കൃഷ്ണൻ അർജുനന് ഉപദേശിക്കുന്നതാണ് പറയുന്നത്. അതിഗൂഢം എന്ന് പറഞ്ഞ എന്താണ്? എല്ലാവരെ കൊണ്ടും ഗ്രഹിക്കാൻ സാധിക്കാത്തത്. അതാണ് രഹസ്യം എന്ന് പറയുന്നത്. അത് എല്ലാവരെ കൊണ്ടും മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ഒരാൾ ഭഗവാന്റെ സത്കഥകൾ എത്രയേറെ കേൾക്കുന്നുവോ, അപ്പൊ ഭഗവാന്റെ കഥകളെ എത്ര എത്ര നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുവോ അത്രത്തോളം എന്തുണ്ടാവും? നമ്മളുടെ മനസ്സ് ശുദ്ധീകൃതമാകും. അപ്പൊ ഒരു തവണ കേട്ട് കഴിഞ്ഞാലോ അതൊക്കെ എനിക്കറിയാം. അപ്പൊ ഭാഗവത കഥ തുടങ്ങുമ്പോൾ ചിലപ്പോൾ നമ്മൾ കഥ കേട്ടിട്ടുണ്ടാവും, നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവില്ല. മഹാഭാരതമൊക്കെ എസ്പെഷ്യലി നമ്മൾ പറയാൻ തുടങ്ങുമ്പോൾ, രാമായണം കഥ പറയാൻ തുടങ്ങുമ്പോൾ രാമനും എന്താണ് ദശരഥന്റെ മോനായിട്ട് കുട്ടികൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കഥ തുടങ്ങുമ്പോഴേ അതൊക്കെ അറിയാം, ഞങ്ങൾ എത്ര തവണ കേട്ടുള്ളതാണ്, ചെറുപ്പത്തിലേ തൊട്ട് നമ്മൾ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഒരു ശുദ്ധഭക്തന്മാരിൽ നിന്ന് നമ്മൾ ഈ കഥകൾ എത്ര തവണ കേൾക്കുന്നുവോ ആ ഓരോ തവണയും ഭഗവാന്റെ നാമം എന്ന് പറയുന്നത്, ഭഗവാനെ കുറിച്ച് ലീലകൾ എന്ന് പറയുന്നത് എല്ലാം അതീന്ദ്രിയമാണ്. അപ്പൊ അത്തരം ലീലകൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ ശരി, ഒരു തവണ ശുദ്ധീകരിക്കപ്പെട്ടാ പോരെ ചോദിക്കാം. ഓക്കെ, ഒരു തവണ ശുദ്ധിയായി കഴിഞ്ഞ പിന്നെ ശുദ്ധിയായില്ലേ? പക്ഷെ പിന്നെയും നമ്മള് എല്ലാ ദിവസവും നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മളിപ്പോ ഇവിടെ 1 മണിക്കൂറോ 1.5 മണിക്കൂറോ ഭഗവത്ഗീത കേൾക്കാനിരിക്കുന്നുണ്ട്, ഈ ഭാഗവതം കേൾക്കാനിരിക്കുന്നുണ്ട്. ആ സമയം ശരിയാണ്, നമ്മുടെ മനസ്സ് മുഴുവൻ ഭഗവാനിലായിരിക്കും. ഭഗവാന്റെ ലീലകളെ കുറിച്ച് നമ്മൾ ആലോചിക്കും. പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, ഓ എത്ര ഇതാണെങ്കിലും നമ്മളും അതേമാതിരിയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് തോന്നും. ഓരോ ശുദ്ധഭക്തന്മാരെ കഥ കേൾക്കുമ്പോൾ നമ്മളും അതുപോലെ ആവണം നമുക്ക് തോന്നും. പക്ഷെ അത് കഴിഞ്ഞ് അടുത്ത നിമിഷം നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു റൂട്ടീൻ ലൈഫിലേക്ക് പോയി കഴിയുമ്പോൾ വീണ്ടും എന്താണ്? ഭൗതിക ചിന്തകൾ, ഭൗതിക ബന്ധങ്ങൾ എല്ലാം അതിലാണ് നമ്മൾ മുഴുകുന്നത്. അപ്പൊ ആ നമ്മുടെ മനസ്സ് ഒരു തവണ ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെ നമ്മൾ എന്താ കയറ്റുന്നത്? അതില് ഈ ഭൗതിക ചിന്തകളും ഭൗതിക ആഗ്രഹങ്ങളുമാണ് കയറ്റുന്നത്, അല്ലെ? അപ്പൊ വീണ്ടും അത് ക്ലാവ് പിടിക്കുക എന്ന് പറയില്ലേ? ഒരു വെള്ളിയുടെ പാത്രം നമ്മൾ കഴുകി നന്നായിട്ട് വെച്ചു, അത് കഴിഞ്ഞ് ഒരു ദിവസം നമ്മൾ വെച്ച് കഴിയുമ്പോൾ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം പഠിക്കുക അതിന്റെ കളർ വീണ്ടും മാറും. എന്താ? സിൽവർ ഓക്സൈഡ് വരും അല്ലെ അതിന്റെ പുറത്ത്, അത് പിടിച്ചു കഴിഞ്ഞിട്ട്. അപ്പൊ കെമിക്കൽ റിയാക്ഷൻ നടന്നു കഴിഞ്ഞിട്ട് ആ ബ്ലാക്ക് കളർ വരും അല്ലെ? അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. നമ്മൾ എന്താണോ അതിന് കൊടുക്കുന്നത് അതിനനുസരിച്ചാണ് അതിന്റെ. അപ്പൊ പൂർണ്ണമായിട്ട് പ്യൂരിഫൈ ചെയ്യണമെങ്കിൽ, ശുദ്ധമായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവണം? നിരന്തരമായിട്ട് നമ്മള് ഭഗവത് കഥകൾ കേൾക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭഗവത് ചരിത്രങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നു. അപ്പൊ അത് ഭക്തന്മാരുടെ ഒരു സംഘം ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് സംസാരിക്കുള്ളൂ. തുഷ്യന്തീച്ച രമന്തിച്ച എന്ന് പറഞ്ഞു അല്ലെ? ഈ അധ്യായത്തിൽ തന്നെയാണ് അത് വരിക. ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ എപ്പോഴും ഭഗവാനെ കുറിച്ച് പറഞ്ഞ് ആനന്ദിക്കും എന്നാണ്. വേറെ ഏത് കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു ഭക്തര സംഘത്തിൽ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഭഗവത്ഗീതയെ കുറിച്ചും ഭാഗവതത്തെ കുറിച്ചൊക്കെ സംസാരിക്കുള്ളൂ. അതല്ല അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചേച്ചിമാരോ അനീതിമാരോ ചേട്ടന്മാരോ അവരൊക്കെ കൂടി ഇരിക്കുമ്പോൾ നമ്മൾ എന്താ സംസാരിക്കുക? ഏതെങ്കിലും ലേറ്റസ്റ്റ് മൂവിയെ കുറിച്ച് സംസാരിക്കാം, അതല്ല നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കാം, ഒരാളുടെ പഠിപ്പിനെ കുറിച്ച് സംസാരിക്കാം, സാമ്പത്തിക അവസ്ഥയെ കുറിച്ച് സംസാരിക്കാം. ഇത്തരം വിഷയങ്ങളാണ് നമ്മൾക്ക് സംസാരം വരിക, അല്ലെ? അപ്പോ അതാണ് പറയുന്നത്. ഒരു ഭക്തന്മാരെ ഒപ്പം ഇരിക്കുമ്പോൾ മാത്രമാണ് ഭഗവാനോട് നമ്മൾ അടുക്കുള്ളൂ, ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ടുള്ള ഇൻട്രസ്റ്റ് വരുള്ളൂ. അപ്പൊ ഇനി അടുത്ത 2ാമത്തെ ശ്ലോകം. നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉദ്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ എല്ലാവരെയും സൃഷ്ടിച്ചത് ഞാനാണ്. അപ്പൊ എന്റെ സൃഷ്ടികൾ മാത്രമാണ് അവര്. അതുകൊണ്ട് എന്നെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയാനായിട്ട് അവർക്ക് സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ സൃഷ്ടിച്ച ഒരാളില് അയാളുടെ ലെവലിലാണ് സൃഷ്ടിക്കുക, അല്ലെ? അവരെക്കാളും മേലെ പോയിട്ട് സൃഷ്ടിക്കുക. നമ്മളെക്കാളും മേലെ ഉള്ള ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒരു കാര്യം ഓർത്ത് നോക്കണം. നമ്മൾ എങ്ങനെയാണ് ഒന്നിനെ പറ്റി ചിന്തിക്കുന്നത്? നമ്മൾക്ക് അറിയുന്ന കാര്യങ്ങളെ പറ്റി മാത്രമാണ് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുള്ളൂ. നമ്മളിപ്പോ പറയുന്നു, ഇപ്പോ അമേരിക്ക എന്ന് പറഞ്ഞ സ്ഥലം, നമ്മൾ അവിടേക്ക് പോയിട്ടില്ല. അപ്പൊ നമ്മൾ കേട്ടറിവുകൊണ്ട് നമ്മൾക്ക് കുറച്ച് ഇമാജിനേഷൻ ഉണ്ടാവും എന്നല്ലാണ്ട് ആ യഥാർത്ഥത്തിൽ ആ ഭൂപ്രകൃതി എങ്ങനെയാണ്, ആ സ്ഥലങ്ങൾ എങ്ങനെയാണുള്ളത് നമുക്ക് ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണ്? നമ്മൾ കണ്ടറിഞ്ഞ് അല്ലെങ്കിൽ കേട്ടറിഞ്ഞ് അല്ലെങ്കിൽ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾക്ക് പുറത്തേക്ക് പറയാനും അറിയാനും കഴിയും. നമ്മൾ വായിക്കാത്ത ഒരു വേർഡിന്റെ സ്പെല്ലിംഗ് നമുക്ക് പറയാനായിട്ട്, പഠിക്കാത്ത ഒരു വേർഡിന്റെ സ്പെല്ലിംഗ് നമുക്ക് പറയാനേ സാധിക്കില്ല.
അപ്പൊ ഒരു തവണ നമ്മൾ അത് തലയുടെ ഉള്ളിൽ രജിസ്റ്റർ ആയ കാര്യങ്ങൾ മാത്രമാണ് ആ തലയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. അപ്പൊ ഇതിനും അതീതനായിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റെ ലെവലിലുള്ള ഒരു കാര്യം നമ്മൾക്ക് അറിയാൻ സാധിക്കില്ല. കാരണം ഭഗവാന്റെ സൃഷ്ടികൾ മാത്രമാണ് നമ്മള്. അപ്പൊ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളിലും ഒരു അംശമാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത്. അപ്പൊ ഒരു അംശത്തിന് ഒരിക്കലും പൂർണ്ണമായി ഇതിനെ കുറിച്ചിട്ട് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവ്യക്തിഗതഭാവം അവർ മാനസികങ്ങളായ ഊഹാപോഹത്തിലൂടെ എന്തെങ്കിലും സങ്കല്പിക്കും. അപ്പൊ അതാണ് ഒരു കിണറ്റിന്റെ ഉള്ളിലുള്ള തവളോട് പറയാണ്, പറയും ഇതിന് പുറത്ത് ഇതിന് വിശാലമായ ഒരു ലോകമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പറയും അത് ഭയങ്കര വലുപ്പമാണ്. ഒരു തവള വന്നു കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് വന്ന് ചാടി ഒരു കിണറ്റിൽ വീണ് നിൽക്കും. ആ കിണറ്റിൽ ഓൾറെഡി തവളയുണ്ട്, അത് പെർമനന്റ് ആയിട്ട് അവിടെയുള്ള തവളയാണ്. ആ തവളോട് പറയാണ് ഈ കിണറിന്റെ പുറത്ത് പോയി കഴിഞ്ഞാൽ അത്രയും വിശാലമായിട്ടുള്ള ലോകമാണ്, അവിടെ ഇത്രയും സാധനങ്ങളുണ്ട്, അത് അത്രയും വലുപ്പമാണ് എന്ന് പറയുമ്പോൾ എന്താണ് ആ തവള ഇങ്ങനെ ഒന്ന് ദേഹം വിരിപ്പിച്ചിട്ട് ചോദിക്കും, ഇതിനേക്കാളും വലുപ്പമുണ്ടോ, ഇതിനേക്കാളും വലുപ്പമുണ്ടോ? അവസാനം അതിന്റെ ദേഹം പിളർന്നു പോകുമെന്നാണ് പറയുന്നത്. എന്നാൽ പോലും ആ ഐഡിയ എടുക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളും. അപ്പൊ ഊഹാപോഹങ്ങൾ മാത്രമാണ് നമുക്ക് സാധിക്കുള്ളൂ. ഇവിടെ ഭഗവാൻ സൂചിപ്പിക്കുന്നു, ശ്രീ ഭഗവാനായ ഞാൻ ഇവിടെയുണ്ട്, ഞാനാണ് ആ പരമദിവ്യോത്തമ പുരുഷൻ. ഭഗവത്ഗീതയിലും ഭാഗവതത്തിലുമുള്ള ഭഗവത് സൂത്രങ്ങൾ പഠിച്ചാൽ മാത്രം മതി ആ സച്ചിദാനന്ദ മൂർത്തിയായ കൃഷ്ണനെ കുറിച്ച് അറിയുവാൻ. സർവസ്വവും ഭഗവാന് സമർപ്പിച്ച ഭക്തന്മാർക്ക് മാത്രമേ അവിടുത്തെ കരുണയാൽ കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാൻ കഴിയൂ. അപ്പൊ എന്താ പറയുന്നത്? എല്ലാം ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞ ഭക്തന്മാർക്ക് മാത്രം ഭഗവാൻ ഒരംശമെങ്കിലും നമ്മൾക്ക് തുറന്നു കാണിക്കും ഭഗവാൻ ആരാണെന്നുള്ളത്. പൂർണ്ണമായിട്ടല്ല, അത്രയെങ്കിലും. അപ്പൊ ഭഗവാൻ നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ നമ്മൾക്ക് ഭഗവാനെ കാണുന്ന വിധത്തിലെങ്കിലും നമ്മൾക്ക് ഭഗവാൻ ഏതെങ്കിലും ഒരു രൂപം നമ്മൾക്ക് കാണിച്ചു തരും ഭഗവാൻ. അങ്ങനെ ഭഗവാന്റെ കരുണ കൊണ്ട് മാത്രമാണ് ഭഗവാനെ കുറിച്ചിട്ട് അറിയാനായിട്ട് സാധിക്കുള്ളൂ. യോ മാമാ ജമാനാദിം ച വേത്തി ലോകമഹേശ്വരം അസമ്മൂഢ സമർത്ഥേഷു സർവപാപൈ പ്രമുച്യതേ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവ്വലോകേശ്വരനുമാണ് ഞാൻ എന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനായി ആകുന്നു. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ നമ്മൾ അറിയേണ്ടത്? ഭഗവാൻ അജം, ജനനമില്ലാത്തവനാണ്. മാമജം, അജം എന്ന് പറഞ്ഞ ജനനമില്ലാത്തവൻ, എന്റെ ആദ്യം തുടക്കമില്ലാത്തവൻ. എപ്പോഴാണ് ഭഗവാൻ ജനിച്ചത് നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റും? കാരണം ഭഗവാന് ജനനമേ ഇല്ല, ഭഗവാൻ എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അതാണ് തുടക്കമില്ലാത്തവൻ. അതിന്റെ അവസാനവും ഇല്ല ഭഗവാന്. സർവ്വലോകേശൻ, ഈ ലോകത്തിന്റെ മുഴുവൻ ഈശ്വരൻ ആരാണ്? ഭഗവാനാണ്. കാരണം ഈ സർവ്വലോകങ്ങളെ സൃഷ്ടിച്ചത് ഭഗവാനാണ്. അപ്പൊ അതിന്റെ ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. ഇതറിയുന്ന ഒരാള് എന്ത് ചെയ്യും? പാപമുക്തനായി തീരും. എങ്ങനെയാണ് പാപമുക്തനായി തീരുന്നത്? അപ്പൊ അവരുള്ളിൽ നിന്ന് അഹങ്കാരം, ഞാൻ എന്നുള്ള ഭാവം മാറും. എല്ലാം ഭഗവാനാണ്, എല്ലാം ഭഗവാന്റേതാണ്, ഞാൻ ഭഗവാന്റെ സേവകനാണ്, എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുന്നു എന്നുള്ള ഒരു മനോഭാവം നമ്മളുടെ ഉള്ളിൽ വരും. ആ ഒരു മനോഭാവം വരുമ്പോഴാണ് നമ്മൾ പാപമുക്തനാകുന്നത്. പരമപുരുഷനും ജന്മമില്ലാത്തവനും സർവേശ്വരനും എന്ന കൃഷ്ണന്റെ ഈ പരമോന്നത ഭാവത്തെ പൂർണ്ണമായി അറിഞ്ഞവനെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയുള്ളൂ. ബ്രഹ്മാവ്, ശിവൻ, മറ്റു ദേവന്മാർ എന്നിവരുടെയും സൃഷ്ടാവകയാൽ അവിടുന്ന് എല്ലാ ഗ്രഹങ്ങളുടെയും പരമാധികാരിയാണ്. അതാണ് 14 ലോകങ്ങളുണ്ടെന്ന് പറഞ്ഞു അല്ലെ. ഈ 14 ലോകങ്ങളും ഭഗവാന്റെ അധീനത്തിലാണ്. അതിന് മേലെയുള്ള വൈകുണ്ഠ ലോകങ്ങളും ശിവലോകവും ദുർഗ ഉണ്ടാവും, ധ്രുവലോകം, ഇതെല്ലാമേ ഭഗവാന്റെ അധീനത്തിലാണ്. ദേവകി വസുദേവന്മാർക്ക് പ്രത്യക്ഷനായപ്പോൾ കൃഷ്ണൻ ഒരു സാധാരണ ശിശുവായല്ല ജനിച്ചത്, തന്റെ ആദിമ രൂപത്തിലായിരുന്നു ഭഗവാൻ അവർക്ക് പ്രത്യക്ഷീഭവിച്ചത്. അപ്പൊ ഭഗവാൻ ഏത് രൂപത്തിലാണ് കാണിച്ചു കൊടുത്തത്? ആ ചതുർബാഹു രൂപത്തിലാണ് അല്ലെ. അതിൽ നിന്നാണ് സൃഷ്ടി തുടങ്ങുന്നത്. കാരണോദക സായി വിഷ്ണു ആണ് ചതുർബാഹു ആയിട്ട് ആദ്യം വരുന്നത്. അതിനു മുമ്പ് നാരായണൻ വരുന്നുണ്ട് കേട്ടോ. നാരായണ രൂപമാണ് ഏറ്റവും ആദ്യത്തെ ചതുർബാഹു രൂപം. സംഘർഷനിലാണ് ചതുർബാഹു വരുന്നത്. സംഘർഷന്, നാരായണൻ, മഹാസംഘർഷനൻ, അങ്ങനെയാണ് വരിക. മഹാസംഘർഷനിൽ നിന്നാണ് മറ്റുള്ളവർ വരുന്നത്. ഈ കാരണോദക സായി വിഷ്ണു എന്ന് വരുന്നത് നിന്നാണ് വരിക. അപ്പൊ ഭഗവത് ആജ്ഞയ്ക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നവനാണ് വാസ്തവത്തിൽ യോഗി. സന്യാസിയും അദ്ദേഹം തന്നെ, അല്ലാതെ കപടയോഗിയോ സന്യാസിയുടെ ഉടുപ്പ് ധരിച്ച് നടക്കുന്നവനോ അല്ല. അപ്പൊ എന്താ പറയുന്നത്? ഭഗവാന്റെ ഇച്ഛകൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളെ നമുക്ക് സന്യാസി എന്ന് പറയാം. എന്തുകൊണ്ടാണ് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നടക്കുന്ന ഒരാളെ സന്യാസി എന്ന് പറയാം? അയാൾ ഗൃഹസ്ഥനാവാലോ. പിന്നെ എങ്ങനെയാണ് സന്യാസി എന്ന് പറയുക? ഒരു ഗൃഹസ്ഥൻ എങ്ങനെയാണ് സന്യാസി എന്ന് പറയാൻ പറ്റുക? എന്നാൽ സന്യാസിയുടെ ഉടുപ്പിട്ട ആള് സന്യാസി അല്ല എന്നും പറയുന്നുണ്ട്. എന്താണ് ഇവിടെ കോൺട്രവേഴ്സിയാണ് അല്ലെ. എന്തുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ ആജ്ഞ അനുസരിക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? നമുക്ക് ഭൗതികമായ കാര്യങ്ങളിൽ ആഗ്രഹങ്ങളില്ല, എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാണ്. അപ്പൊ നല്ലത് നടന്നാലും ചീത്ത നടന്നു കഴിഞ്ഞാലും നമ്മൾക്ക് അതിനെക്കുറിച്ച് നമ്മൾ ബോധർ ചെയ്യുന്നില്ല. സുഖം വന്നാലും ദുഃഖം വന്നാലും നമ്മൾ അതിനെക്കുറിച്ച് ബോധർ ചെയ്യുന്നില്ല. നമ്മൾ വലിയ ആളോ ചെറിയ ആളോ എന്നുള്ള വ്യത്യാസം അവർക്കില്ല. ചണ്ടാളനെയും പട്ടിയും പൂച്ചയും എല്ലാം അവർ ഒരേമാതിരിയാണ്, ഒരേ കണ്ണിൽ കാണാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത്, യഥാർത്ഥ സന്യാസി എന്ന് പറയുന്നത് ആരാണ്? ഭഗവതാജ്ഞയ്ക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നവനാണ് എന്ന് പറയുന്നത്. ബുദ്ധിർ ജ്ഞാനമസമ്മോഹ ക്ഷമാ സത്യം
ദമശമ സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ച ഭയമേവ ച അഹിംസ സമതാ തുഷ്ടി തപോദാനം യശോ യശഃ ഭവന്തി ഭാവഭൂതാന മത്ത ഏവ പൃഥഗ്വിദാഃ. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസംയമനം, സുഖദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. ഇവിടെ എന്താ പറയുന്നത്? 26 ഗുണങ്ങളാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എണ്ണി നോക്കിക്കോളൂ വേണമെന്നുണ്ടെങ്കിൽ 26 ഗുണങ്ങളാണ് പറയുക കേട്ടോ. അപ്പൊ ഈ ഗുണങ്ങളെല്ലാം ആരെയാണ്? ജീവാത്മാക്കളുടെ നല്ല ഗുണങ്ങളാണ്. എന്തെന്ന് അതിൽ രണ്ടും വരുന്നുണ്ട്. ബുദ്ധി, ഞാനിവിടെ കീർത്തിയും അപകീർത്തിയും വരുന്നുണ്ട് അല്ലെ. അപ്പൊ അതുപോലെ സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ഇതെല്ലാം ഒരു എന്താണ് ശുദ്ധ മനസ്സോട് കൂടിയിട്ട്, അതായത് ഭഗവാന് പൂർണ്ണമായി സമർപ്പിച്ച ആൾക്കാരുടെ ഗുണങ്ങളാണ് ഇതൊക്കെ. എന്ത്? ബുദ്ധി, നല്ല ബുദ്ധി, തെളിഞ്ഞ ബുദ്ധി എന്ന് പറയില്ലേ, ക്രുക്കടല്ല, ആക്ച്വലി കുരുട്ടുബുദ്ധി എന്ന് പറയുന്നതല്ല. ബുദ്ധി, ജ്ഞാനം, അതുപോലെ എന്താണ് സംശയമില്ലായ്മ. അവരുള്ളിൽ സംശയം ഉണ്ടാവില്ല, കാരണം എല്ലാം ഭഗവാനാണ് പറയുന്നത്. ഇന്നമാര് ചെയ്യൂ, ഇന്നമാര് ചെയ്യൂ, ആ നിർദ്ദേശങ്ങൾ നമ്മുടെ ഉള്ളിൽ ഇരുന്ന് ഭഗവാൻ തരും. വ്യാമോഹമില്ലായ്മ, ഏതിനു മോഹമില്ല, കാരണം എന്താണ് നമ്മൾക്ക് വേണ്ടി നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. ഭഗവാന്റെ സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. അതുകൊണ്ട് എത്ര കുറവ് നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്നോ അത്രയും കുറവ് നമ്മൾ ഉപയോഗിച്ചാൽ മതി എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡല്ലേ അപ്പൊ ഉണ്ടാവുക. കൂടുതൽ കൂടുതൽ വേണം എന്നുള്ള മോഹം ഉണ്ടാവില്ലല്ലോ. ഇനി ക്ഷമ, ക്ഷമ എന്ന് പറയുന്നത് എന്താണ്? എപ്പോഴാണ് ഭഗവാൻ നമ്മൾക്ക് തരുന്നത് അപ്പൊ നമ്മൾ സ്വീകരിക്കുന്നു. നമ്മൾക്ക് ക്ഷമ വരും, കാരണം എല്ലാം ഭഗവാന്റെ പ്ലാനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾക്കറിയാം എന്തെന്ന്, നമ്മൾക്ക് ഒരു ആഗ്രഹം ഉണ്ടായാലും അത് നടക്കുമോ നടക്കില്ല എന്നുള്ളത് നമ്മൾക്ക് അറിയില്ല, കാരണം നമ്മൾക്ക് അതിന് യോഗ്യത ഉണ്ടോ എന്ന് നമ്മൾക്ക് അറിയില്ല. അതുപോലെ അത് നമ്മൾക്ക് ഈ സമയത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് അറിയില്ല. അപ്പൊ നമ്മൾ അത് എന്ത് ചെയ്യുന്നു? അത് അറിയുന്ന ഒരാളോട് ഏൽപ്പിക്കുകയാണ്, ഭഗവാനെ ഏൽപ്പിക്കുകയാണ്. ഭഗവാനെ ഫുൾ ഏൽപ്പിച്ചു കഴിഞ്ഞാല് എന്ത് കാര്യം നമ്മളെ ജീവിതത്തിൽ നടന്നു കഴിഞ്ഞാലും അത് ഭഗവാന്റെ ഇച്ഛയ്ക്കാണ് നടക്കുന്നത് എന്നുള്ള ലെവലിൽ നമുക്ക് അതിനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾക്ക് ക്ഷമ വരും, നമ്മൾക്ക് അക്ഷമ ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ ഒരു കാര്യം സാധിക്കണം എന്നുള്ളത് വരുമ്പോഴാണ് അക്ഷമ വരുന്നത്, ക്ഷമയില്ലായ്മ വരുന്നത്. അത് നമ്മൾ ഭഗവാൻ വിട്ടു കഴിഞ്ഞു. ഇനി എപ്പം നടന്നാലും ഓക്കെ, നടന്നാലും ഓക്കെ, നടന്നില്ലെങ്കിലും ഓക്കെ, അത് ഭഗവാന്റെ ഇഷ്ടം. ആ ലെവൽ വന്നു കഴിയുമ്പോൾ അത് ക്ഷമയായി മാറുന്നു അല്ലെ. അതുപോലെ സത്യം, അവരൊരിക്കലും സത്യത്തിന് നിരക്കാത്തത് ചെയ്യില്ല. ഇന്ദ്രിയ സംയമനം, ഇതെല്ലാം ഉണ്ടാവും. ജ്ഞാനം എന്നാൽ ആത്മാവും ജഡവും തമ്മിലുള്ള വ്യത്യാസം ഗ്രഹിക്കലാണ്. ആധുനിക വിദ്യാഭ്യാസത്തിൽ ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം എന്നൊന്നില്ല. അപ്പൊ നമ്മളിവിടെ ഭഗവത്ഗീത പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഇത് ശരീരമല്ല ആത്മാവെന്ന് അറിയുന്നത് അല്ലെ. അങ്ങനത്തെ ഭൗതിക പഠനങ്ങളിൽ ഇതൊന്നും നമ്മൾ ഈ ടോപ്പിക് ഒന്നും വരില്ല. അപ്പൊ എന്താണ്, എങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും നല്ല ജോലി സമ്പാദിക്കാം, എങ്ങനെ സ്ട്രെസ് റിലീസ് ആയി കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഈ സൊസൈറ്റിയിൽ ജീവിക്കാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കും. അവരെ എങ്ങനെ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങണം, ഇതൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുക. പക്ഷെ എങ്ങനെ ഒരു ദുഃഖം വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ സർവൈവ് ചെയ്യണം എന്ന് പഠിപ്പിക്കുന്ന ഒരു പഠിപ്പും നമ്മളുടെ ഭൗതിക ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ അതുപോലെ ആധുനിക വിദ്യാഭ്യാസത്തിൽ ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം ഇല്ല. ഇനി ഒരാൾ കള്ളനാണെങ്കിൽ അയാൾ കള്ളനാണെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത് സത്യമാണ്. സത്യം ചിലപ്പോൾ അപ്രിയമായേക്കാം, എങ്കിലും അത് പറയാതിരിക്കരുത്. ഇപ്പൊ നമ്മൾ ഒരാൾ കള്ളത്തരം കാണിക്കുന്ന നമ്മൾ കാണുന്ന ഒരു കമ്പനിയിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ, അപ്പോൾ നമ്മൾക്ക് വിചാരിക്കണം അവർക്ക് കുറെ ഒരു ഗ്രൂപ്പ് ഉണ്ട് ആൾക്കാര്, അപ്പൊ അതുകൊണ്ട് പേടിയാണ് നമ്മുടെ ജീവന് ഹാനി വന്നാലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് നമ്മളത് പറയില്ല. അങ്ങനെ പറയുന്നു, ജീവന് അപകടം വന്നേക്കാം, എന്നാലും അത് മറ്റുള്ളവർക്ക് അപ്രിയമായതാണെന്നുണ്ടെങ്കിൽ സത്യം പറയേണ്ടതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ആവശ്യമില്ലാതെ സ്വന്തം സുഖാനുഭവങ്ങൾക്ക് വേണ്ടി ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാതിരിക്കലാണ് ഇന്ദ്രിയ സംയമനം. നമ്മൾ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിക്കണം എന്ന് പറയുമ്പോൾ ഒരു യോഗിയുടെ മാരി വന്ന് ഇരുന്ന് ഒരു എന്താണ് കുശപ്പുലിന്റെ മേലെ കയറിയിരുന്ന് മാൻതോലിന്റെ ഒക്കെ മേലെ കയറിയിരുന്ന് കഴിഞ്ഞിട്ട് എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉള്ളിലേക്ക് വലിച്ച് ഇരുന്നു കൊണ്ട് എന്താണ് ധ്യാനിക്കുന്നതല്ല ഇന്ദ്രിയ നിയന്ത്രണം എന്ന് പറയുന്നത്. ഒരു ആമ എന്താ ചെയ്യുക? ഒരു ഡേഞ്ചർ, എന്തെങ്കിലും അപകടം ഉണ്ടെന്ന് പറയുമ്പോൾ അപ്പൊ ആമയുടെ കൈയും കാലുകളൊക്കെ ഉള്ളിലേക്ക് വലിക്കും അല്ലെ. എന്നാൽ ആ അപകടം നീങ്ങി കഴിഞ്ഞാൽ അതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആമ ഇതെല്ലാം ഉപയോഗിക്കും. അതുപോലെയാണ് നമ്മള് ആവശ്യത്തിന് ഒരു നാവ് എന്ന് പറയുമ്പോൾ പ്രജൽപ്പ, അതായത് അനാവശ്യമായിട്ട് മറ്റുള്ളവരെ പരദൂഷണം പറയാനോ മറ്റുള്ളവർക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ പറയാനോ ആവശ്യമില്ലാത്ത ഒരു ഉപകാരവും ഇല്ലാത്ത കാര്യങ്ങൾ പറയാനോ വേണ്ടിയിട്ട് വാക്കുകളെ ഉപയോഗിക്കരുത്. നമ്മുടെ വാക്കുകൾ അത്രയും വില പിടിച്ചതാണ്. അത് എന്തിനു വേണ്ടി ഉപയോഗിക്കണം? ഭഗവാനെ പ്രകീർത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അതെല്ലാം നമ്മുടെ ഭൗതിക ജീവിതത്തിൽ തന്നെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ അത് ഉപയോഗിക്കണം. അല്ലെങ്കിൽ അതിനെ പ്രചൽപ്പ എന്നാണ് പറയുക. അത് അനാവശ്യമായിട്ടുള്ള നമ്മുടെ ഈ എന്താണ്
സിനിമാറ്റിക് വാരികകൾ വായിക്കുന്നത്. അത് വായിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആലോചിച്ച് നോക്കി, ആ സമയത്ത് നമ്മൾ ഒരു ചിരിക്കുന്നു എന്നുള്ളതല്ലാണ്ട് അത് കഴിഞ്ഞ് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ ഇതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം എനിക്ക് ഉണ്ടായോ വെച്ചാൽ ഇല്ല. അത്രയും സമയം വേസ്റ്റ് ആയി നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾക്ക് ഭഗവത്ധാമത്തിലേക്ക് പോകാനുള്ള വഴികളാണ് ഭഗവാൻ തന്നിട്ടുള്ളത്. അതിൽ നടക്കുന്നതിന് പകരം ഇത്തരം കാര്യങ്ങളിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും താഴത്തെ ജീവിവർഗങ്ങളിലേക്കാണ് പോകാൻ പോണതെന്ന് ആലോചിക്കണം. അപ്പൊ ഓരോ നിമിഷം നമ്മൾ പാഴാക്കുന്നതും നമ്മുടെ ഭഗവാനിലേക്ക് എത്താനുള്ളത് ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ ആവശ്യത്തിന് വേണ്ടി, അപ്പൊ പ്രജൽപ, അതാണ് ക്രോക്ക് ഓഫ് ദ ഫ്രോഗ് എന്നാണ് പറയുക. അപ്പൊ തവളകള് ആ ശബ്ദം ഉണ്ടാകുമ്പോൾ എന്തുണ്ടാവും? പാമ്പ് വന്ന് കടിച്ചു കൊല്ലും അല്ലെ? അപ്പൊ ആ ശബ്ദം, അത് അനാവശ്യ ശബ്ദം ഇല്ലാണ്ടിരുന്നുണ്ടെങ്കിൽ ആ തവളയ്ക്ക് രക്ഷപ്പെടായിരുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, ആവശ്യത്തിന് വേണ്ടി സംസാരിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാനും കീർത്തനങ്ങൾക്ക് വേണ്ടി മാക്സിമം സമയം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൽ ഭഗവത്ഗീത നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? നമ്മൾക്ക് ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോവാം. ഇതുപോലെ തന്നെയാണ് ഓരോ ഇന്ദ്രിയങ്ങളും. കണ്ണുകൾ എന്തിനു വേണ്ടി ഉപയോഗിക്കണം? അതൊക്കെ നമ്മൾ നമ്മൾ മൂവി കാണുന്നത് കണ്ണ് ഉപയോഗിക്കുന്നതല്ലേ? അപ്പൊ നല്ലത് നോക്കി സെലക്ട് ചെയ്യുക. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ഒരു സമൂഹത്തിന് ഗുണമുണ്ടോ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. കൃഷ്ണാവബോധമാർന്ന ഒരു വ്യക്തിക്ക് ഭയമില്ല. സ്വപ്രവൃത്തികൾ കൊണ്ട് അയാൾ ഭഗവത്ധാമത്തിലേക്ക് നിശ്ചയമായി തിരിച്ചു പോകും. പക്ഷേ ഒരു ശുദ്ധ ഭക്തൻ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകും. എന്തിനെ കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. തന്റെ സമ്പത്തിൽ നിന്ന് പകുതി ഭാഗം നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കണം. ഇതാണ് ദാനം. അപ്പൊ ദാനം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾക്ക് ശരിക്കും നമ്മളൊരു ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളമാണെങ്കിലും അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടുന്നതാണ്. അപ്പൊ അതിന്റെ ഒരു പങ്ക് ശരിക്കും പറഞ്ഞാൽ 50% കൊടുക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ അതില്ലെങ്കിലും ഒരംശമെങ്കിലും ഭഗവാന് വേണ്ടി നീക്കി വെക്കുക. അപ്പൊ കൃഷ്ണനിൽ ഇല്ലാത്തതൊന്നും ഈ ഭൗതിക ലോകത്തിൽ ആവിർഭവിക്കുന്നില്ല. ഇതാണ് ജ്ഞാനം. എന്താണ്? ഈ ലോകത്തിലുള്ള എന്ത് വസ്തു എടുത്തു കഴിഞ്ഞാലും അത് ഭഗവാനിൽ നിന്ന് വന്നതാണെന്ന് മനസ്സിലാക്കുക. എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അതിന്റെ എല്ലാം ഒരു ഓവറോൾ എല്ലാം ചേർന്ന ഒരു രൂപമാണ് ഭഗവാന്റെ രൂപം, ആ വിശ്വരൂപം നമ്മൾ കണ്ടത് അല്ലെ? മഹർഷയ സപ്തപൂർവേ ചത്വാരോ മാനവസ്തദാ മദ്ഭാവ മാനസാ ജാത യേഷാം ലോകൈമാ പ്രജ. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്ക് മുമ്പ് 4 മഹർഷിമാരും മാനവ സമൂഹത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്നും ഉത്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. അപ്പൊ ഏതാണ് പറയുക? സപ്തർഷികള്. ഇതെല്ലാം ബ്രഹ്മാവിൽ വന്ന സൃഷ്ടികളാണ് കേട്ടോ. സപ്തർഷികള്, അവർക്ക് മുമ്പാണ് 4 മഹർഷിമാര്, മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കൾ, ഇവരെല്ലാം എന്താണ്? ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. സപ്തർഷികളും അവർക്ക് മുമ്പ് സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ, ഇതാണ് 4 കുമാരന്മാരെന്നാണ് പറയുക കേട്ടോ. എന്തുകൊണ്ടാണ് അവർ കുമാരന്മാരെന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ ജനിച്ചപ്പോ തൊട്ട് അതേ അവസ്ഥയാണ്. അവർക്ക് വലിപ്പമില്ല, ചെറുപ്പമില്ലാത്ത മാതിരി ഇരിക്കും. അങ്ങനെയാണ് അവരുണ്ട്. വളരെ ചെറിയ കുട്ടികളുടെ ഒരു രൂപത്തിലാണ് നമ്മൾക്ക് കാണാൻ പറ്റുക അവര്. എന്നീ 4 മഹർഷിമാരും മനുക്കളും ഉത്ഭവിച്ചു. ഈ 25 മഹർഷിമാരാണ് ഈ ബ്രഹ്മാണ്ടത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും പൂർവ്വപിതാക്കൾ. അപ്പൊ ഈ ബ്രഹ്മാണ്ടത്തിലെ സർവ്വ ജീവജാലങ്ങളുടെ പൂർവ്വപിതാക്കൾ ആരാണ്? ഈ 25 മഹർഷിമാര്. ഇനി അടുത്ത ശ്ലോകം. ഏതാം വിഭൂതിം യോഗം ച മമയോ വേത്തി തത്വതഃ സ്വവികൽപേന യോഗേന യുജ്യതേനാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. ഇത് ഭഗവാന്റെ ഇതിന് വിഭൂതിയെ പറ്റിയൊക്കെ അറിയുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങളിൽ മുഴുകും. പരമപ്രഭുവിന്റെ വിവിധ വിഭൂതികളെ പറ്റി തികച്ചും വിശ്വാസം ഉദിക്കാത്ത ഒരാൾക്ക് ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കുകയില്ല. അതായത് നമ്മൾക്ക് ആ വിഭൂതി എന്ന് പറയുന്നതാണ് ഓരോന്നും ഭഗവാന്റെ സൃഷ്ടി എടുത്ത് നോക്കി കഴിഞ്ഞാൽ വിഭൂതി തന്നെയാണ് അല്ലെ? ഒരു പൂവ്, ആ പൂവിന്റെ പല വർണ്ണങ്ങൾ, അതിന്റെ സ്മെല്ല് എല്ലാം നമ്മൾ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാല് എത്ര യൂണിക്കാണ് അല്ലെ? എത്ര തരത്തിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള പൂക്കൾ നമുക്ക് കാണാം. അതുപോലെ ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് അതിന്റെ പ്രകൃതികൾ, കാക്ടസ് ഒന്ന് ആലോചിച്ച് നോക്കൂ. മരുഭൂമിയിലാണെങ്കിൽ വെള്ളം ശേഖരിച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള അതിന്റെ ഘടന, അത് ഓരോന്നും നോക്കി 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 ഭഗവാൻ ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മൾക്ക് കാണുമ്പോൾ നമ്മൾക്ക് ആ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കണം. പക്ഷെ എന്നിട്ടും നിറയെ പേർക്ക് വന്നിട്ട് അത് എന്താണ്? ഈ സയന്റിഫിക് റിയാക്ഷൻ മൂലമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനത്തെ ഭഗവാന്റെ ഒരു അസ്തിത്വം ഇല്ല എന്ന് പറയുന്ന നിറയെ ആൾക്കാരുണ്ട് അല്ലെ? അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ എല്ലാ പൂർവികരുടെയും ആദിമ പിതാവാണ്. കൃഷ്ണന്റെ മഹത്വം മനസ്സിലാക്കുവാൻ ആർക്കും ഉപേക്ഷ പാടില്ല. അത് അറിയുന്നതിലൂടെ മാത്രമേ ആത്മാർത്ഥമായി ഭക്തി സാധനയിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവ് ലഭിക്കുകയുള്ളൂ. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ആത്മാർത്ഥമായിട്ട് ഭക്തി സാധന, ഭക്തി നമ്മൾ ചെയ്യണം. ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാപചന്തേ മാം ബുധാഭാവ സമന്വിതാഹ. ഇതാണ് ചതുർശ്ലോകി എന്ന് പറയുന്ന 4 ശ്ലോകങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാപചന്തേ മാം ബുധാഭാവ സമന്വിതാഹ. ഇതാണ് സംബന്ധ എന്ന് പറഞ്ഞ റിലേഷൻ ഇവിടെ വരുന്നത്.
ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണ്, അപ്പൊ ഭഗവാൻ ആരാണ് എന്നുള്ളത് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. അതായത് ഈ എല്ലാ ലോകങ്ങളും സൃഷ്ടിച്ചത്, ആധ്യാത്മിക ലോകവും ഭൗതിക ലോകവും സൃഷ്ടിച്ചത് ഞാനാണ് എന്ന് പറയാണ് ഭഗവാൻ. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്, എല്ലാം ഭഗവാനിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ഇത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എല്ലാം നമ്മൾക്ക് തരുന്ന ഒരാളാണെന്ന് കേൾക്കുമ്പോൾ നമ്മൾ എന്താ ഉണ്ടാവുക? അവരെ ബഹുമാനിക്കും അല്ലെ? അപ്പൊ അങ്ങനെ ഭഗവാനെ നമ്മൾ ആരാധിക്കും, അങ്ങനെ അറിയുന്ന ആൾക്കാര് എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാറ്റിന്റെയും തുടക്കം കൃഷ്ണനാണെന്ന് ബോധ്യപ്പെട്ട് ഭക്തിയുത സേവനത്താൽ ഉറച്ചു നിൽക്കുന്ന ഭക്തനെ മൂഢന്മാർക്കോ അബദ്ധ ജടിലങ്ങളായ വ്യാഖ്യാനങ്ങൾക്കോ വഴിപിഴപ്പിക്കാനാവില്ല. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിനെയും സൃഷ്ടി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാനോട് ബഹുമാനം വരും, ഭഗവാനെ നമ്മൾ ആരാധിക്കും അല്ലെ? അപ്പൊ മറ്റുള്ളവര് പറയുകയാണ് അല്ല ഇതൊക്കെ നുണയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർ വിശ്വസിക്കില്ല. അത്രയ്ക്ക് ഉറച്ച വിശ്വാസം അവർക്ക് ഉണ്ടാവും. കൃഷ്ണനിൽ നിന്നാണ് ബ്രഹ്മാവും ശിവനും മറ്റു ദേവന്മാരും ഉദ്ഭവിച്ചതെന്ന് എല്ലാ വൈദിക സാഹിത്യങ്ങളും തീർത്തു പറയുന്നു. വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് വൈദിക സാഹിത്യങ്ങളിലൂടെ കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിച്ച ഒരാൾ തന്റെ സർവശക്തിയും കൃഷ്ണാവബോധത്തിൽ വിനിയോഗിച്ച് ഒരു യഥാർത്ഥ പണ്ഡിതനായി തീരുന്നു. അപ്പൊ എന്താ വേണ്ടത്? ആധ്യാത്മിക ഗുരുവിൽ നിന്ന് വൈദിക സാഹിത്യങ്ങൾ നമ്മൾ പഠിക്കണം, എന്നിട്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയ ഒരാൾ എന്ത് ചെയ്യും? തന്റെ എല്ലാ എനർജിയും എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക? കൃഷ്ണാവബോധത്തിന് വേണ്ടിയിട്ട്, ഭഗവാനെ കീർത്തിക്കാൻ വേണ്ടി, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാൻ വേണ്ടിയിട്ട്, ഭഗവാൻ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട്. കൃഷ്ണനെ ശരിയായി അറിയാത്തവർ കേവലം മൂഢന്മാരാണ്. ഒരു വിഡ്ഢി മാത്രമേ കൃഷ്ണന്റെ സാധാരണ മനുഷ്യനായി കരുതും. അപ്പൊ ഒരു കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യന്റെ രൂപത്തിൽ കരുതുന്ന ആൾക്കാരൊക്കെ വിഡ്ഢികളാണ്. മച്ചിത്താമത്കഥ പ്രാണ ബോധയന്താ പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തീച്ച രമന്തിച്ച. എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത. അപ്പൊ ഭഗവാൻ മച്ചിത്താമദ്ഗത പ്രാണ. അപ്പൊ ഭഗവാന്റെ ചിന്തയില് ആരാളുള്ളത്? ശുദ്ധഭക്തന്മാര്. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. അപ്പൊ അവരെങ്ങനെയാ ചെയ്യുന്നുണ്ടാവുക? ശുദ്ധഭക്തന്മാരെ എപ്പോഴും ഭക്തി സേവനങ്ങൾ മുഴുകിയിട്ടുണ്ടാവും. അപ്പൊ എന്താ ഉണ്ടാവുക? എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട്, അതുപോലെ തന്നെ അവര് രണ്ട് ഭക്തന്മാരെ കണ്ടാല് അവർക്ക് എന്താ സംസാരിക്കുന്നുണ്ടാവുക? ഭഗവാനെ പറ്റിയിട്ട്, ഭഗവാന്റെ ലീലകളെ കുറിച്ചിട്ട്, ഭഗവാന്റെ രാസലീലയെ കുറിച്ചാവാം, ഭഗവാന്റെ ബാല്യലീലകളെ കുറിച്ചിട്ടാവാം അല്ലെ? എല്ലാം ഭഗവാന്റെ അസുരന്മാരെ കൊന്ന ലീലകളെ കുറിച്ചിട്ടായിരിക്കാം, എങ്ങനെ കംസനെ കൊന്നു എന്നുള്ളതായിരിക്കാം. അങ്ങനെ ഭഗവാന്റെ ലീലകളെ കുറിച്ച് മാത്രമാണ് അവർക്ക് എപ്പോഴും സംസാരിക്കാനേ ഉണ്ടാവുള്ളൂ. അത് സംസാരിക്കുമ്പോൾ അവർക്ക് അത്യധികമായ ആഹ്ലാദം അനുഭവപ്പെടും എന്നാണ് പറയുന്നത്. ശുദ്ധഭക്തന്മാരുടെ ലക്ഷണങ്ങൾ ഈ ശ്ലോകത്തിൽ പ്രത്യേകിച്ച് വിവരിച്ചിട്ടുണ്ട്. കൃഷ്ണഭക്തന്മാർ ദിവസേന 24 മണിക്കൂറും ഭഗവാന്റെ ഗുണങ്ങളെയും ലീലകളെയും കീർത്തിച്ചുകൊണ്ടിരിക്കും. ഹൃദയത്തിൽ ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ജീവാത്മാവ് ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണം ചെയ്തതുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. മത്സ്യത്തിന് വെള്ളം കൂടാതെ ജീവിക്കാൻ കഴിയാത്തതുപോലെ ഭക്തന് ഭഗവത് സന്നിധിയിൽ നിന്നകന്ന് ജീവിക്കാനാവില്ലെന്നുമാണ്. അപ്പൊ എന്താണ് ഈ ഒരു ബീജം? അപ്പൊ നമ്മൾ പറഞ്ഞൂലെ, ഹൃദയത്തില് ഒരു ഭക്തിലത ബീജം നമ്മൾക്ക് വന്നു കഴിഞ്ഞു. അത് ആരുകൊണ്ട്? ഗുരുവിന്റെ കൃപ കൊണ്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ ഉള്ളിൽ. അപ്പൊ നമ്മളുടെ എല്ലാവരും ഈ ഒരു അവസ്ഥയിലാണുള്ളത്. ഫസ്റ്റ് ഒരു ബീജം വന്നു, എന്തെന്ന്? ഭഗവത്ഗീത കേൾക്കണം, മനസ്സിലാക്കണം എന്നുള്ളത്. അതാണ് ഭക്തിയുടെ തുടക്കം എന്ന് പറയുന്നത്. ആ ഒരു ബീജം ഉള്ളിലേക്ക് വന്നു. ഇനി എന്ത് ചെയ്യണം? അതിനെ വളർത്തുക എങ്ങനെയാണ്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. അപ്പൊ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതാണ് അതിൽ വെള്ളം ഒഴിക്കുന്നതിന് തുല്യമായിട്ടുള്ളത്. അപ്പൊ ആ ഭക്തി വളർന്നുകൊണ്ടിരിക്കും. അപ്പൊ എന്താണ്? അപ്പൊ മത്സ്യത്തിൽ പിന്നെ ഒരവസ്ഥയിൽ എന്താവും? ഈ മന്ത്രം ജപിച്ചില്ലെങ്കിൽ നമ്മൾക്ക് ഇരിക്കാൻ പറ്റില്ല, എന്തായാലും മന്ത്രം ജപിച്ചേ തീരൂ എന്നുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ എത്തും. അപ്പൊ അതാണ്, മത്സ്യത്തിന് വെള്ളം കൂടാതെ ജീവിക്കാൻ കഴിയാത്തതുപോലെ ഭക്തന് ഭഗവത് സന്നിധിയിൽ നിന്ന് അകന്ന് ജീവിക്കാനാവില്ല. അപ്പൊ ഒരു ഭഗവാന് എപ്പോഴും ഭഗവാന്റെ ചിന്തകളായിരിക്കും. ആ ചിന്തകളിൽ നിന്ന് അകന്ന് ജീവിക്കാനായിട്ട് ഒരു ശുദ്ധഭക്തന് സാധിക്കില്ല. എങ്ങനെ? ഒരു വെള്ളത്തിൽ നിന്ന് ഒരു മീനെ പുറത്ത് ഇട്ട് കഴിഞ്ഞാൽ എന്താണ്ടാവും? അത് പിടച്ചു ചാവും അല്ലെ? വെള്ളമില്ലാണ്ട്. അപ്പൊ അതുപോലെ ആയിരിക്കും നമ്മളുടെ അവസ്ഥ. അപ്പൊ ഭഗവാന്റെയും ഭക്തന്മാരുടെയും ആധ്യാത്മിക സ്വഭാവത്തെ പൂർണ്ണമായി വിശദീകരിക്കുന്ന ഒരൊറ്റ ഗ്രന്ഥമേ ഉള്ളൂ ശ്രീമദ് ഭാഗവതം. അപ്പൊ ആ ഒരേ ഒരു ഗ്രന്ഥം ഏതാണ്? ശ്രീമദ് ഭാഗവതം. അതിന്റെ തുടക്കമാണ് നമ്മൾ ഇന്ന് കണ്ടത് കേട്ടോ. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ എന്താ പറയുന്നത്?
ഇനി സ്നേഹത്തോട് കൂടിയിട്ട് ഭഗവാനാണ് നമ്മളെ സൃഷ്ടിച്ചതെല്ലാം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി ഭഗവാന്റെ സ്നേഹത്തോട് കൂടിയിട്ട് നമ്മൾ പത്രം പുഷ്പം ഫലം കുറച്ച് വെള്ളമൊക്കെ വെച്ച് ഭഗവാനെ പൂജിച്ച് ഭഗവാന്റെ നാമങ്ങളൊക്കെ ചൊല്ലിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ എന്താ ചെയ്യുക? ഭഗവാൻ തന്നെ ബുദ്ധി തരും. എന്തിനു വേണ്ടിയിട്ട്? ഒരു ആത്മീയ ആചാര്യനെ കണ്ടെത്താനായിട്ട്, ആ ആത്മീയ ആചാര്യനിലൂടെ ഭഗവാനിലേക്ക് എത്താനായിട്ട്. ഇപ്പൊ നമ്മൾക്കെല്ലാം ഒരു ആത്മീയ ആചാര്യനെ നമ്മൾ അറിയാതെ കിട്ടിയിരിക്കുകയാണ്. ആരാണത്? പ്രഭുപാദ, AC ഭക്തിവേദാന്ത പ്രഭുപാദ. ഇനി എല്ലാ കാര്യങ്ങളും പ്രഭുപാദ തന്നെ നമ്മൾക്ക് ഒരു ഗുരുവിനെ കൊണ്ടു തരും, ആഗ്രഹമുള്ളവർക്ക് കേട്ടോ. അത് തീർച്ചയായിട്ടും ഇതിൽ പുരോഗതി പ്രാപിക്കണം, ഭഗവാന്റെ നാമത്തിൽ എത്തണം എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ ആ ഗുരു നമ്മുടെ ലൈഫിലേക്ക് എത്തും. അതിനുള്ള ദദാമി ബുദ്ധിയോഗം തം, ഭഗവാൻ തന്നെ ബുദ്ധി തരും. ബുദ്ധിയോഗം എന്നാൽ കൃഷ്ണാബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ്. ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയയാണ് ബുദ്ധിയോഗം എന്നും പറയാം. കൃഷ്ണനാണ് തന്റെ പ്രാപ്തിസ്ഥാനമെന്ന് ഒരാൾ അറിയണം. അത് അറിഞ്ഞു കഴിഞ്ഞാൽ ക്രമേണ ആ വഴിക്ക് നടന്ന ലക്ഷ്യത്തിലെത്താം. അപ്പൊ എന്താണ് നമ്മൾക്ക് ആദ്യം എന്താ അറിയേണ്ടത്? എവിടേക്കാണ് നമ്മൾ പോകേണ്ടതെന്ന് അറിയണം. അപ്പൊ അതാണ് എവിടേക്കാ പോകേണ്ടത്? ഭഗവാന്റെ അടുത്തേക്ക്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വഴി മാത്രം നമ്മൾ കണ്ടുപിടിച്ചാൽ മതി അല്ലേ? അത് വഴി അറിയുന്ന ആൾക്കാരോട് നമുക്ക് ചോദിച്ചിട്ട് പോവാം. ആദ്യം എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ പല വഴികളാണ്. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ചിലപ്പോൾ തോന്നും നമുക്ക് ഇന്ന പ്രവൃത്തി ചെയ്യാം, ചിലപ്പോൾ തോന്നും വേറെ പ്രവൃത്തി ചെയ്യാം, അതാണ് കുറച്ചും കൂടി ഗുണമുള്ളതെന്ന് തോന്നും. പക്ഷെ അൾട്ടിമേറ്റ് ആയിട്ട് ആത്യന്തികമായ ഗുണമുള്ള സ്ഥലം ഏതാണ്? ഭഗവദ്ധാമം. അവിടേക്ക് പോകേണ്ട വഴി അറിഞ്ഞു കഴിഞ്ഞാല് അത് വഴി അറിയുന്ന ആൾക്കാരോട് ചോദിച്ച് നമുക്ക് പോവാം അല്ലേ? അപ്പൊ ഏറ്റവും ആദ്യം എന്താണ് നമ്മുടെ പ്രോബ്ലം ആണ് നമ്മൾക്ക് അറിയേണ്ടത്. നമ്മുടെ പ്രോബ്ലം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് സൊല്യൂഷൻ ഉണ്ട് അല്ലേ? അപ്പൊ ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും ഭഗവത് സേവനത്തിലേക്ക് എത്താനുള്ള ആ ഒരു വഴി എന്തായാലും ഭഗവാൻ തന്നെ തരും എന്നാണ് പറയുന്നത്. ഇതിനെയാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാന ജന്മതമ നാശയാമ്യാത്മഭാവസ്തോ ജ്ഞാനദീപേന ഭക്തത, അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുക? ഇങ്ങനത്തെ ശുദ്ധഭക്തന്മാർ ഭക്തി സേവനം ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ തുടങ്ങിയ ആൾക്കാരുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു വിളക്ക് കൊളുത്തി വെച്ച് തരുന്നതാണ് പറയുന്നത്. എന്തിന്റെ വിളക്ക്? അറിവിന്റെ വിളക്ക്. അതെന്താണ്? ഭഗവാനാണ്, എല്ലാം ഭഗവാനെ ആശ്രയിച്ച് ചെയ്യൂ. അപ്പൊ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ ഭഗവാൻ ഉള്ളിൽ നിന്ന് നമ്മളോട് പറയും ഇത് ചെയ്യേണ്ട, ഇത് തെറ്റാണ്, മറ്റേ കാര്യങ്ങൾ വേറൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള അറിവ് നമുക്ക് ഭഗവാൻ തരും. അപ്പൊ ഒരിക്കലും നമ്മൾക്ക് തെറ്റുപറ്റില്ല, തെറ്റുകൾ ചെയ്യില്ല. അപ്പൊ എന്താണ്? ഭഗവാൻ അത്രയും കാരുണ്യവാനാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ജ്ഞാനദീപം കൊണ്ട്. ഒരു മിനിറ്റ്. കൃഷ്ണാബോധം ലഭിച്ച നിർവ്യാജ ഭക്തന് ജ്ഞാനം ലഭിക്കാതെ വരില്ല. തികഞ്ഞ കൃഷ്ണാബോധത്തോടെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എന്നതാണ് ഏകയോഗ്യത. എന്താണ് ഏകയോഗ്യത വേണ്ടത്? കൃഷ്ണാബോധത്തിന് വേണ്ടത് നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എന്ന് മാത്രം ചെയ്താൽ മതി. വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സൊക്കെ ശുദ്ധാവും. നമ്മൾ അതിന് പ്രത്യേകിച്ച് വേറെ പണികളൊന്നും ചെയ്യേണ്ട, എക്സ്ട്രാ എഫേർട്ട് ഒന്നും വേണ്ട. പരമ തത്വപ്രേമി അല്ലെങ്കിൽ ഒരിക്കലും പരമസത്യത്തെ കൃഷ്ണനെ അറിയാൻ സാധിക്കുകയില്ല. ഭക്തിപൂർവ്വം ചെയ്യുന്ന സേവനം കൊണ്ട് മാത്രമേ അദ്ദേഹം സാധിക്കൂ. അപ്പൊ എന്താണ്? നമ്മൾ ഭക്തി കൊണ്ട് എളിമയോട് കൂടി ചെയ്യുന്ന സേവനങ്ങൾ മാത്രമാണ് ഭഗവാൻ സ്വീകരിക്കുകയുള്ളൂ. എന്നാൽ ഒരു എന്താണ്, ഞാൻ എൻ്റെ അത്രയും പൈസയുണ്ട്, ഞാൻ ഇത്ര ആൾക്കാരെ ഞാനത് കാണിക്കും, ഞാനൊരു സ്വർണ്ണക്കിരീടം ഞാൻ ഭഗവാന് വാങ്ങിച്ചു കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ് ആ സോഷ്യൽ മീഡിയയിലെല്ലാം പ്രചരിപ്പിച്ച് കാണിച്ച് ഞാൻ ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് അത് ഇരിക്കുന്ന മാതിരി നമുക്ക് തോന്നാം. ഒരിക്കലും അത് ഭഗവാൻ സ്വീകരിക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. അപ്പൊ എല്ലാം ഭഗവാൻ ചെയ്തു തരുന്ന ഉറപ്പുള്ള ഒരാൾക്ക് ടെൻഷൻ ഉണ്ടോ? ഇല്ല. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇരിക്കേണ്ടത്. പിന്നെ എന്ത് പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യാൻ പറയുന്നത് വെച്ചാൽ ആ പ്രവൃത്തികൾ നമ്മൾ ഓട്ടോമാറ്റിക് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ മതി ഭഗവാന് വേണ്ടിയിട്ട്. പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവം അജം വിഭം. ഇത് അർജുനൻ പറയുന്നതാണ്. അപ്പൊ അർജുനൻ പറയാണ്, എനിക്ക് ഭഗവാനെ ഈ 4 ശ്ലോകങ്ങൾ കഴിഞ്ഞു അല്ലെ, എനിക്ക് അങ്ങയെ പറ്റി പൂർണ്ണമായും എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ആഹുസ്ത്വാം ഋഷയ സർവേ ദേവർഷി നാരദസ്തദാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനവും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ ദേവലൻ വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? അപ്പൊ എന്താണ്? ഭഗവാൻ സ്വയം പറയുന്നു നമ്മൾ ഇവിടെ പറഞ്ഞു അല്ലെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആരാണ് അതിനെ സമർത്ഥിക്കുന്നത്? അത് ശരിയാണ് ഭഗവാൻ പറഞ്ഞത് എന്നുള്ളത്. മഹാനുഭാവരായിട്ടുള്ള ദേവർഷികളായിട്ടുള്ള നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ. അപ്പൊ ഇവരെല്ലാം പറയുമ്പോൾ നമുക്ക് അറിയാം എന്തെന്ന്? തീർച്ചയായിട്ടും അത് സത്യമാണ് എന്നുള്ളത് അറിയാം. എന്താ പറഞ്ഞത്?
അങ്ങ് അങ്ങയുടെ പരമമായ ധാമത്തിലാണുള്ളത്, പവിത്രമാണ്, നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ, എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നുള്ളതാണ്. അവിടെ പാർഷ്യാലിറ്റി ഇല്ല, ദ്വന്ദ്ങ്ങളില്ല എന്ന് മനസ്സിലാക്കുക. ഇവിടെ ഭഗവാൻ ആധുനിക തത്വചിന്തകൾക്ക് ഒരവസരം നൽകുകയാണ്. പരമപ്രഭു വ്യക്തിഗത ജീവാത്മാവിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് ഈ ശ്ലോകം സൂചിപ്പിക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് എന്താ നമുക്ക് മനസ്സിലാവുക? നമ്മളും ഭഗവാനിൽ ഒരിക്കലും ലയിക്കുന്നില്ല എന്ന് ഈ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാകും. വ്യത്യസ്ത പ്രകൃതിയാണ് നമ്മൾക്കുള്ളത്, അല്ലെ? അർജുനൻ അദ്ദേഹത്തെ നിരപേക്ഷ തത്വം എന്നും പരപുരുഷൻ എന്നും മറ്റു മുഖസ്തുതിക്ക് പറയുന്നതല്ല. അർജുനന്റെ ഈ വാക്കുകൾക്ക് വേദപ്രാമാണ്യമുണ്ട്. അപ്പൊ ഭഗവാനെ പൂർണ്ണമായിട്ടും അറിഞ്ഞ ഒരാളാണ് അർജുനൻ. അപ്പൊ അർജുനൻ പറയുമ്പോൾ അത് ശരിയായിരിക്കണം, അല്ലെ? അപ്പൊ കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നത് കൊണ്ട് മാത്രമേ ഒരാൾക്ക് തന്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാനും ഭൗതിക ശരീരത്തോടുള്ള ബന്ധം ഉപേക്ഷിക്കാനും സാധിക്കൂ. നമ്മുടെ ഭൗതിക ശരീരത്തിനോടുള്ള ബന്ധം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ മരിക്കുക എന്നുള്ളതല്ല അർത്ഥം കേട്ടോ. കാരണം എല്ലാവരും മരിക്കും, എല്ലാവരും ഭൗതിക ശരീരത്തിലുള്ള ബന്ധം ഉപേക്ഷിക്കുന്നുണ്ട്. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ വീണ്ടും ഒരു ശരീരം ലഭിക്കാത്ത ലെവലിൽ പോകുന്നത്, ആത്മീയ ശരീരം ലഭിക്കുന്നതാണ്. അപ്പൊ എനിക്ക് ജനനമില്ല, ധാർമ്മിക തത്വങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ ഞാൻ ജനിക്കേണ്ട ആവശ്യമൊന്നുമില്ല അർജുന. പക്ഷെ എപ്പോഴാണ് ഞാൻ വരുന്നത്? ഇവിടെ എല്ലാവരും കെട്ടുപോവാന്ന് പറയില്ല, എന്താ പറയാ, ചീത്ത സ്വഭാവമായിട്ട് മാറുമ്പോ, ധർമ്മവും നീതിയും ഒന്നും ഇല്ലാതാവുമ്പോ തീർച്ചയായിട്ടും ഞാൻ വരും. എന്തിനു വേണ്ടിയിട്ട്? ശുദ്ധഭക്തന്മാരെ തിരിച്ച് ധാമത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട്. ഗുരു ശിഷ്യ പരമ്പരയിൽ പെടാത്തവർക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ അതുപോലെ ഈ ശിഷ്യ പരമ്പരയിൽ നിന്ന് വരാത്ത ആൾക്കാർക്ക് ഇത് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല എന്നാണ് പറയുന്നത്. സർവമേതധൃതം മന്യേ യന്മാം വദസി കേശവ നഹി തേ ഭഗവൻ വ്യക്തിം വിദുർദേവാന ദാനവ. അശ്രീ അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അങ്ങയുടെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ പറയാണ്, അർജുനൻ പറയാണ്, ഭഗവാനെ ഞാൻ പൂർണ്ണമായിട്ടും എനിക്കിപ്പോ മനസ്സിലായി, അങ്ങ് അചിന്ത്യനാണ്, എന്താണ്, അതീതനാണ്, ഇന്ദ്രിയ അതീതനാണ് എന്നെല്ലാം എനിക്ക് മനസ്സിലായി. ദേവന്മാർക്ക് പോലും അങ്ങയുടെ ഈ എന്താണ് കഴിവുകളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന് എനിക്കിപ്പോ മനസ്സിലായി എന്ന് പറയുകയാണ്. അവിശ്വാസികൾക്കും സസുരബുദ്ധികൾക്കും കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്ന് അർജുനൻ വ്യക്തമാക്കുന്നു. ഭഗവത് കരുണ കൊണ്ട് മാത്രമാണ് പരമസത്യവും പരിപൂർണതയും കൃഷ്ണൻ തന്നെ എന്ന് അർജുനന് ബോധമുദിച്ചത്. അദ്ദേഹത്തിന്റെ വഴിയാണ് ഏവരും സ്വീകരിക്കേണ്ടത്. പാരമ്പര്യ സമ്പ്രദായം നശിച്ചപ്പോൾ അതിനെ പുനരുദ്ധരിക്കുവാനായി അർജുനൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ എന്താ ചെയ്തത്? പാരമ്പര്യം നശിച്ചു കഴിഞ്ഞപ്പോ എന്താണ്, അതിനെ ഉദ്ദേശിക്കാൻ വേണ്ടിയിട്ട് ആരെയാണ് ഭഗവാൻ തിരഞ്ഞെടുത്തത്? അർജുനനെയാണ്. അപ്പൊ ഇതിന് എന്താ മനസ്സിലാവുന്നത്? ഇത് അർജുനൻ അവിടെ എണീറ്റ് പോയി യുദ്ധം ചെയ്യാൻ വേണ്ടി മാത്രമല്ല ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചത്. ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ്. അർജുനനെ ഒരു നിമിത്തമായിട്ട്, ഒരു ഇൻസ്ട്രുമെന്റ് ആയിട്ട് ഭഗവാൻ തിരഞ്ഞെടുത്തതാണ്, ഒരു മീഡിയം ആയിട്ട്. ഒരാളോട് പറഞ്ഞാലല്ലേ മറ്റുള്ളവർക്ക് അത് എത്തുള്ളൂ. അത് കാരണം കൊണ്ട് സ്വയമേവാത്മനാത്മാനം വേദതത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂതേശ ദേവദേവ ജഗത്പദേ. ഹേ പുരുഷോത്തമ, സർവ്വഭൂതങ്ങൾക്കും ഉത്പത്തിസ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ, ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയുവാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഭഗവാന് മാത്രമാണ് ഭഗവാനെ അറിയാൻ സാധിക്കുകയുള്ളൂ. അത് എന്തുകൊണ്ട്? മഹാമായ കൊണ്ടല്ല, അന്തരംഗ ശക്തി, യോഗമായ എന്നാണ് അതിനെ പറയാ. ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് എല്ലാം അറിയുന്നത്. ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാന്റെ യോഗമായയാണ്. അപ്പൊ യോഗമായ കൊണ്ട് അങ്ങേക്ക് എല്ലാം അറിയാനായിട്ട് സാധിക്കും. അങ്ങേക്ക് മാത്രമേ സാധിക്കൂ, വേറെ ആർക്കും മനസ്സിലാവില്ല. ഭഗവത്ഗീത കൃഷ്ണന്റെ പ്രസ്താവനകളാണ്. കൃഷ്ണനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമാകയാൽ കൃഷ്ണനിൽ നിന്ന് അർജുനൻ ഗ്രഹിച്ചതുപോലെ തന്നെ വേണം അത് മറ്റുള്ളവരും ഉൾക്കൊള്ളുവാൻ. എന്താ പറയുന്നത്? അർജുനൻ കൃഷ്ണനിൽ നിന്ന് എങ്ങനെയാണോ സ്വീകരിച്ചത് അതുപോലെ വേണം നമ്മൾ ഭഗവത്ഗീത മറ്റുള്ള അറിവുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളാനായിട്ട്. പരമതത്വം 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. വ്യക്തി, ശൂന്യ ബ്രഹ്മം, സ്ഥാനിക പരമാത്മാവ്, അന്തിമമായി ഭഗവാൻ. വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന് പറഞ്ഞ എന്താണ്? അത് ബ്രഹ്മജ്യോതി. സ്ഥാനീയ പരമാത്മാവ് അതറിയാലോ, ഹൃദയത്തിനുള്ള ക്ഷീരോദകസായി വിഷ്ണു. അന്തിമമായി ഭഗവാൻ എന്ന് പറയുന്നത് എന്താണ്? ഓടക്കൊള്ളി ഏന്തിയിട്ടുള്ള ആ ഭഗവാൻ. അപ്പൊ കൃഷ്ണന്റെ യാഥാർത്ഥ്യത്തെ പറ്റി അർജുനനുണ്ടായ ബോധോദയം ഈ ശ്ലോകത്തിൽ തെളിഞ്ഞു കാണാം. ഈ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ നമുക്കിനി അർജുനെ പിന്തുടരുകയേ വേണ്ടൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അർജുനന് മനസ്സിലായില്ലേ ഭഗവാൻ ആരാണെന്ന് പൂർണ്ണമായിട്ടും. അപ്പൊ എന്താണ് ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അർജുനൻ ഗ്രഹിച്ചതുപോലെ വേണം അത് മറ്റുള്ളവരും ഉൾക്കൊള്ളുവാൻ. അപ്പൊ അർജുനൻ എങ്ങനെയാണോ മനസ്സിലാക്കിയത്, അപ്പൊ അർജുനന് പൂർണ്ണമായിട്ട് ഭഗവാനെ മനസ്സിലായി എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ.
വക്തുർരഹസ്യശേഷേണ ദിവ്യാഖ്യാത്മവിഭൂതയഃ യാഭിർവിഭൂതിഭിർലോകാൻ ഇമാം സ്ത്വം വ്യാപ്യ തിഷ്ഠസി. ഈ ലോകങ്ങളിലെമ്പാടും വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യ വിഭൂതികൾ. അവയെക്കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു. ഇപ്പൊ ഭഗവാനോട് എന്താണ് ഞാൻ പറഞ്ഞത്, അങ്ങയെക്കുറിച്ച് എനിക്ക് പൂർണ്ണമായും മനസ്സിലായി, അങ്ങ് തന്നെയാണ് എല്ലാത്തിന്റെയും സൃഷ്ടി. എന്താണ് അങ്ങയെ മനസ്സിലാക്കാനായിട്ട് ഇവൻ ദേവന്മാർക്ക് പോലും സാധിക്കില്ല. എന്താണ് ഈ ഭൂലോകത്തിലുള്ള ഏത് സൃഷ്ടികൾക്കും ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? അവരുടെ ഇന്ദ്രിയങ്ങൾ അപര്യാപ്തമാണ് അതിന് എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ഭഗവാനെ അങ്ങയുടെ ദിവ്യ വിഭൂതികൾ എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയുകയാണ്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ്, തനിക്കായിട്ടല്ല അർജുനൻ ഇത് അറിയാൻ ഉദ്യമിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാന്റെ വിഭൂതികൾ കാണിക്കാൻ പറയുന്നത്? നമ്മളെ പോലുള്ള ആൾക്കാര് ഭഗവത്ഗീത വായിക്കുമ്പോൾ നമ്മൾക്ക് അത് പൂർണ്ണമായിട്ട് വിശ്വാസം വന്നില്ലെങ്കിൽ, കാരണം അർജുനൻ ഭഗവാന്റെ മുമ്പിലാണ് നിൽക്കുന്നത്, മുമ്പിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്ക് അത് വിശ്വാസം ഉണ്ടാവാം. പക്ഷെ നമ്മള് പുസ്തകത്തിൽ കൂടി വായിക്കുകയാണ് അല്ലെ. അപ്പൊ അങ്ങനെ വായിക്കുമ്പോൾ നമ്മൾക്ക് പൂർണ്ണമായിട്ടും അതിനൊരു വിശ്വാസം വരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? തെളിവുകൾ വേണം. ആ തെളിവുകളാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ആർക്ക് വേണ്ടിയിട്ട്? നമ്മൾക്ക് വേണ്ടിയിട്ട്. കഥം വിദ്യാമഹം യോഗിം താം സദാ പരിചിന്തയാൻ കേഷു കേഷു ച ഭാവേഷു ചിന്തോസി ഭഗവന്മയ. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമ ദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത്? അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള ആൾക്കാർക്ക് ഇല്ലാത്തൊരു രൂപം ഇങ്ങനെ ഇമാജിൻ ചെയ്ത് ഓർക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ഇവിടെയുള്ള ആൾക്കാര് അങ്ങയെ കുറിച്ച് ഓർക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞു തരൂ. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ടിലിരിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് മ്യൂട്ടിലാക്കൂ. നിരീശ്വരരും ആസുര സ്വഭാവികളുമായവർക്ക് കൃഷ്ണനെ കുറിച്ച് അറിവില്ല. അവരുടെ ദൃഷ്ടികൾക്ക് അദ്ദേഹം യോഗമായാവർദ്ധനത്രേ. അവരുടെ നേട്ടത്തിന് വേണ്ടിയാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. സർവ്വവ്യാപിയായ ഭഗവാന്റെ ഭാവം അറിയാൻ എന്ത് പദ്ധതികൾ സ്വീകരിക്കണമെന്ന്. കൃഷ്ണനെ സ്നേഹിക്കാനാവാത്ത ഒരാൾക്ക് എപ്പോഴും അദ്ദേഹത്തെ ഓർത്തുകൊണ്ടിരിക്കാൻ സാധിക്കുകയില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെ ഭഗവാനെ എപ്പോഴാണ് ഒരാളെ ഓർക്കുന്നത്? അവരിഷ്ടം ഉണ്ടാകുമ്പോൾ. നമ്മൾ ഏറ്റവും കൂടുതൽ ഓർക്കുക ആരെയാണ്? നമ്മുടെ മക്കളുണ്ടെങ്കിൽ മക്കളെ, പേരക്കുട്ടികളുണ്ടെങ്കിൽ പേരക്കുട്ടികളെ, അതല്ലെങ്കിൽ അച്ഛനും അമ്മ ഉണ്ടെങ്കിൽ അച്ഛനും അമ്മയും. അവരൊക്കെ തന്നെയല്ലേ നമ്മളുടെ ആ ഒരു ന്യൂക്ലിയർ ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ആലോചിക്കുക. ഹസ്ബൻഡ്, വൈഫ്, കുട്ടികൾ അല്ലെ. അവരെ കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ആലോചിക്കുക. എന്താ കാരണം? ഇപ്പൊ കല്യാണം കഴിഞ്ഞ് വന്നവരാണെങ്കിൽ അമ്മയും അച്ഛനെ കുറിച്ചൊക്കെ ആലോചിക്കും. റെഗുലറായിട്ട് നമ്മൾ ഫോൺ വിളിക്കും, സംസാരിക്കുന്നുണ്ടെങ്കിൽ കൂടി കുറച്ചും കൂടി എന്താണ് കൂടുതൽ അടുപ്പം ആരോടാണ്? സ്വന്തം മക്കൾ വരുമ്പോ വരും അല്ലെ. അപ്പൊ ആ ഒരു ഇത് എപ്പോഴാണ് നമ്മൾക്ക് വരുന്നത്? നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ കുറിച്ച് ആലോചിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭഗവാനെ നിങ്ങളെ ഞാൻ ഇവിടെ ക്ലാസ്സിൽ നിന്ന് പറയണം, എല്ലാവരും ഭഗവാൻ കൃഷ്ണനെ കുറിച്ചിട്ട് എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കണം എന്ന് എനിക്ക് പറയാൻ പറ്റും. പക്ഷേ നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ കുറിച്ച് നമ്മൾ എത്ര സമയം ആലോചിക്കും? പെട്ടെന്ന് എപ്പോഴെങ്കിലും ഈ ക്ലാസ് ഇരിക്കുന്ന സമയത്ത് പറയും, ആ മാതാജി പറയുന്നുണ്ട്, ഞാൻ ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൃഷ്ണനെ ഒന്ന് ആലോചിച്ചു. ഓ, കൃഷ്ണന്റെ കഥകൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ, അത് കഴിഞ്ഞു, അതോടുകൂടി കഴിഞ്ഞു. അത് കഴിഞ്ഞ പിന്നെ നമ്മൾ നമ്മുടെ ലൈഫിൽ മുഴുകി. എപ്പോഴെങ്കിലും നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർമ്മ വരുമോ? ഇല്ല. എപ്പോഴാണ് ഭഗവാനെ കുറിച്ച് നമ്മൾ ഓർക്കാൻ തുടങ്ങുക? ഭഗവാനെ ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ, ഭഗവാന്റെ കഥകൾ ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ. അപ്പൊ അതിനാണ് നമ്മുടെ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നത്. ഹരേകൃഷ്ണ മന്ത്രം ഭഗവാന്റെ മന്ത്രമാണ്. അപ്പൊ ഈ ഭാഗവതമൊക്കെ വായിക്കാൻ തുടങ്ങുമ്പോൾ അതിന് എപ്പോഴും എങ്ങനെയാ പറയാന്നുണ്ടെങ്കിൽ, ഭാഗവതം വായിക്കാൻ തുടങ്ങുക എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ആ കൃഷ്ണന്റെ ആ ഒരു കൂട്ടിന്റെ ഉള്ളിൽ നമ്മൾ കയറുകയാണ് എന്നുള്ളത് മാതിരിയാണ്. അത്ര കേജിന്റെ ഉള്ളിലേക്ക് ആ കൂട്ടിൽ, അതായത് ഭാഗവതം വായിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആ കൂട്ടിന്റെ ഉള്ളിൽ എല്ലാം ആയിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ പിന്നിൽ കൃഷ്ണൻ വന്നിട്ട് വാതിലടയ്ക്കുന്നതാണ് പറയുന്നത്. അത് കഴിഞ്ഞ പിന്നെ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന്. അതായത് ഭഗവാന്റെ ആ ട്രാപ്പിൽ നിന്ന്, ഭഗവാന്റെ കയ്യിൽ നിന്ന് ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോ അത് ഗോപികമാര് ഭഗവാന്റെ രാസലീലകൾ മുഴുകിയിരുന്ന ഗോപികമാര് മറ്റുള്ളവരോട് പറയാറുണ്ട് അത്രേ, ഒരിക്കലും കൃഷ്ണന്റെ ഓടക്കുഴൽ വിളി കേൾക്കരുത്, കൃഷ്ണനെ കാണരുത്. ഒരു തവണ ഇതിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ഊരാൻ പറ്റില്ല എന്ന്. അങ്ങനെ അത്രയും ഒരു ഇതാണ് ഭഗവാന്റെ ആ ശക്തി. എന്താണ്? വശീകരണ ശക്തിയാണ് ഭഗവാന്. അപ്പൊ ആ ഭഗവാനെ സ്നേഹിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾക്ക് മറക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്ണതോ നാസ്തി മേ അമൃതം. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. ഇത് കണ്ടോ? ഇപ്പൊ അർജുനൻ പറയുന്നത് കേൾക്കൂ. ശുദ്ധഭക്തനാണ് അല്ലെ. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അങ്ങയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പൊ പറയാണ്, എനിക്ക് അങ്ങയുടെ വാക്കുകൾ ഇത്രയൊക്കെ ഞാനൊക്കെ എനിക്ക് പറഞ്ഞു തന്നു, ഇതൊക്കെ മതി യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതൊന്നും എനിക്ക് മതിയാവുന്നില്ല. വീണ്ടും വീണ്ടും അങ്ങയുടെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കാൻ എനിക്ക് കൊതിയാവുകയാണ് എന്ന് പറയാണ്. അപ്പൊ ആ വാക്കുകളുടെ വശീകരണ ശക്തി ഒന്ന് ആലോചിച്ച് നോക്കൂ ഭഗവാന്റെ.
ഇപ്പൊ ഞാനിവിടെ ഇരുന്ന് പറയുകയാണ്, ഞാൻ ഒരു 3 മണിക്കൂർ ക്ലാസ് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ എല്ലാവരും ഇതെന്താണ് ഈ ക്ലാസ് ഒക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് അവരോരോ പാട്ടിന് പോയി കഴിഞ്ഞിട്ടുണ്ടാവും അല്ലെ. അവസാനം ഞാൻ നോക്കുമ്പോൾ എന്തുണ്ടാവും, ഞാൻ മാത്രം ഇരുന്ന് പറയുന്നുണ്ടാവും. അതാണ് നമ്മുടെ ഭൗതികതയുടെ വ്യത്യാസം എന്ന് പറയുന്നത്. പക്ഷെ ഭഗവാന്റെ കഥകളായതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയെങ്കിലും ഇരിക്കുന്നത്. കാരണം ഭഗവാന്റെ കഥകൾ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലെ. അപ്പൊ കൃഷ്ണന്റെ ദിവ്യലീലകളെ നിരന്തരം കേട്ടുകൊണ്ടിരുന്നാലും ആർക്കും മതി വരില്ല. അർജുനൻ പരമപ്രഭുവായ കൃഷ്ണനെ പറ്റി വിശേഷിച്ച് അദ്ദേഹത്തിന്റെ വിശ്വവ്യാപ്തമായ രൂപത്തെ പറ്റി അറിയാൻ ഉത്സുകനാണ്. അതുകൊണ്ടാണ് ലോകചരിത്രത്തിൽ എമ്പാടും ഭഗവത് അവതാര കഥകൾക്ക് പ്രാധാന്യം കൊടുത്തു കാണുന്നത്. ഭഗവാന്റെ വിവിധ അവതാര കാലങ്ങളിൽ ചെയ്യപ്പെട്ട ലീലകളുടെ ചരിത്രങ്ങളാണ് പുരാണങ്ങൾ. അതുകൊണ്ടാണ് പുരാണങ്ങൾ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടം അല്ലേ. ഭാഗവതം, ഇപ്പൊ ഭഗവത്ഗീതയെക്കാളും എല്ലാവർക്കും ഭാഗവതം ഇഷ്ടപ്പെടും. കാരണം എന്താണ്, അതില് അധികവും എന്താണ്, ഭക്തന്മാരുടെ കഥകളാണ്, കഥരൂപത്തിലാണ് അത് പറഞ്ഞു പോകുന്നത്. മഹാഭാരതം ഫുൾ കഥയാണ് അല്ലെ. അതുകൊണ്ട് മഹാഭാരതം വായിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ രാമായണം വായിക്കാനായിട്ട്. പക്ഷെ വേദങ്ങൾ വായിക്കാൻ ആർക്കും ഇഷ്ടപ്പെടില്ല. കാരണം എന്താണ്, അതിൽ നിർദ്ദേശങ്ങളാണ്, ഭഗവത്ഗീത മാതിരി നിർദ്ദേശങ്ങളാണ് അതിലുണ്ടാവുക. കന്തതേ കഥയിഷ്യാമി ദിവ്യാഖ്യാത്മവിഭൂതയഃ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യമേ എന്ന് ഭഗവാൻ പറയുന്നതാണ്. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ബാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവുകയില്ല. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്, അർജുന, നീ വിഭൂതികളെ പറ്റി കേൾക്കണമെന്ന് പറയുന്നു. പക്ഷെ എന്റെ വിഭൂതികൾക്ക് അവസാനമില്ല, അത്രയ്ക്കധികമാണുള്ളത്. അത്രയൊന്നും വിസ്തരിച്ച് പറയാൻ പറ്റില്ല. ഇപ്പോ കുറച്ച് സമയമല്ലേ ഉള്ളൂ. എവിടെയാ അവർ നിൽക്കുന്നത്, യുദ്ധക്കളത്തിലാണ് അല്ലേ. എന്റെ പ്രധാനപ്പെട്ട വിഭൂതികളെ കുറിച്ച് നിനക്ക് പറഞ്ഞു തരാം എന്ന് പറയുകയാണ്. എന്നിട്ട് ഭഗവാൻ പറയാൻ തുടങ്ങാണ് കേട്ടോ. കന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയഃ പ്രാധാന്യത കുരു ശ്രേഷ്ഠ. ഇത് നമ്മൾ പറഞ്ഞു അല്ലെ. കൃഷ്ണന്റെ വിഭൂതികളെയും നാനാവിധ ശക്തികളെയും പറ്റി പരസ്പരം ചർച്ച ചെയ്യുന്നതിലും കേൾക്കുന്നതിലും ഭക്തന്മാർ ദിവ്യമായ ആനന്ദം കണ്ടെത്തുന്നു. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിഭൂതി എന്ന് പറയുന്നത് എന്താണ്, വിശേഷ കഴിവുകള് ഭഗവാന്റെ. അപ്പൊ ഈ സർവ്വലോകങ്ങളെയും നിയന്ത്രിച്ച് നിർത്തുന്ന ആ ശക്തി എന്താണ് ഭഗവാന്റെ, അതൊക്കെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അതിനാണ് വിഭൂതി എന്ന് പറയുന്നത്. അഹമാത്മാ ഗുഡാകേശ സർവഭൂത അഹമാദിശ്ച മദ്യം ച ഭൂതാനാമന്ത ഏവച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാവുന്നു. അപ്പൊ എന്താ പറയുന്നത്, പരമാത്മാ രൂപത്തിൽ എല്ലാവരുടെ ഹൃദയത്തിലും. ഇതെല്ലാം നമ്മൾ പഠിച്ചു തന്നെയാണ് വീണ്ടും വീണ്ടും വരിക കേട്ടോ. ഇതൊന്നും കൂടി നമ്മളെ ഉറപ്പിക്കുകയാണ്. എന്താണ്, ജീവജാലങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും, എല്ലാ ജീവജാലങ്ങളും സൃഷ്ടിച്ചതാരാണ്, ഭഗവാനാണ്. അതിനെ നിലനിർത്തുന്നതാരാണ്, ഭഗവാനാണ്. വിഷ്ണു രൂപത്തില് ആദ്യം ബ്രഹ്മരൂപത്തിൽ സൃഷ്ടിച്ചു, വിഷ്ണു രൂപത്തിൽ നിലനിർത്തുന്നു. ആൻഡ് അവസാനം എങ്ങനെയാണ്, ശിവദേവന്റെ രൂപത്തില് അത് അവസാനം നമ്മൾ അനിൽ പ്രളയത്തിൽ എല്ലാവരും പോകും അല്ലെ. എവിടേക്ക്, ഭഗവാന്റെ ഉദരത്തിൽ തന്നെ പോകുന്നു അല്ലെ. ഗുഡാകേശ, കൃഷ്ണൻ അർജുനനെ ഇപ്രകാരം സംബോധന ചെയ്യുന്നു. സൃഷ്ടിയുടെ എന്താണ് ഗുഡാകേശ എന്ന് പറഞ്ഞാല്, നിദ്ര, അജ്ഞത ഇവയെല്ലാം താണ്ടിയവൻ, തോൽപ്പിച്ചവൻ എന്നാണ് അർത്ഥം. സൃഷ്ടിയുടെ കാരണം മഹത്തത്വം എന്ന സമഗ്ര ഭൗതിക ശക്തിയിൽ മഹാവിഷ്ണു ഉൾപ്പോവുകയാണ് ചെയ്യുന്നത്. ഇത് പറഞ്ഞതാണ് അല്ലെ ഓൾറെഡി. മഹത്തത്വം എന്ന് പറഞ്ഞ എന്താണ്, ആ 24 മൂലകങ്ങള് ഏതൊക്കെയാണ്, ജ്ഞാനേന്ദ്രിയ, ആദ്യം 5 പഞ്ചഭൂതങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, ഇനി ജ്ഞാനേന്ദ്രിയങ്ങൾ വിഷയം ഭവിച്ചവ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, 3 പ്രകൃതി ഗുണങ്ങൾ. ഇതെല്ലാം എന്താണ്, മഹാവിഷ്ണു ഈ ഭൗതിക പ്രകൃതിയിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ 3 ഭാവങ്ങളിൽ പ്രത്യക്ഷീഭവിക്കുന്നു. കാരണോദക സായി വിഷ്ണു, ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു. ഇതെല്ലാവർക്കും അറിയുന്നതല്ലേ. ആദിത്യാനാമഹം വിഷ്ണു ജ്യോതിഷാം രവിരംശുമാൻ മരീചിർമരുതാമസ്മി നക്ഷത്രാണാമഹം ശശി. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും, ഇത് ജസ്റ്റ് വായിച്ചു പോകാനുള്ളൂ ആ പേരുകൾ മാത്രം മനസ്സിലാക്കി പോയാൽ മതി. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു, ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ, മരുത്തുകളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ്. അപ്പൊ ഏറ്റവും എല്ലാ സൃഷ്ടികളിൽ എടുത്തു കഴിഞ്ഞാലും അതിൽ ഏറ്റവും വിശേഷപ്പെട്ടത് ഏതാണോ, ഏറ്റവും പ്രമുഖമായിട്ടുള്ളത് ഏതാണോ, അതാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുക. ഇവിടെ കണ്ടോ, സൂര്യനാണ് ഏത്, ജ്യോതിസുകളില്, മരുത്തുകൾ, നക്ഷത്രങ്ങളിൽ ഏതാണ്, നക്ഷത്രം ഏതാണ്, ചന്ദ്രനെ ഇവിടെ പറയുന്നത്. അന്തരീക്ഷചാരികളായി 50 വിധം മരുത്തുക്കൾ, വായു വിശേഷങ്ങളുണ്ട്. അവർക്ക് അധിപനായ ദേവത മരീചി. മരീചി എന്ന് പറയുന്നത് വായു ദേവത എന്ന് പറയുന്നതാണ്. മരീചി, മരുത്തുക്കൾ എന്ന് പറയുന്നത് വായുക്കളാണ്. അപ്പൊ ഇതില് 50 തരത്തിലുണ്ട് അത്ര. അപ്പൊ ജീവസത്തകൾക്ക് പ്രജ്ഞയുണ്ട്, ജഡപദാർത്ഥങ്ങൾക്ക് അതില്ല. നമ്മൾക്ക് എന്താണ്, 22ാമത്തെ ശ്ലോകമാണിത്.
ദേവാനാം സാമവേദോസ്മി ദേവാനാമസ്മി വാസവക ഇന്ദ്രിയാണാം മനസ്സസ്മി ഭൂതാനാമസ്മി ചേതന. വേദങ്ങളിൽ ഏതാണ്? സാമവേദം. സാമവേദങ്ങളാണ് ഏറ്റവും എന്താ പറയാ സത്വഗുണത്തിനെ നിലനിർത്തുന്നത് എന്ന് പറയുന്നത് സാമവേദമാണ്. അതുകൊണ്ടാണ് വേദങ്ങൾ സാമവേദം. അഥർവവേദമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ഈ ബ്ലാക്ക് അങ്ങനത്തെ കാര്യങ്ങളും കൂടി അതിൽ വരുന്നതാണ് പറയുന്നത്. അപ്പോ അത് കാരണം സാമവേദത്തിനെയാണ് ഏറ്റവും ഉത്കൃഷ്ടമായിട്ട് ഭഗവാനായിട്ട് പറയുക. ഇനി ദേവന്മാരിൽ ഇന്ദ്രനാണ്. ഇന്ദ്രിയങ്ങളിൽ മനസ്സ്. കാരണം മനസ്സിലാണ് എല്ലാം വരുന്നത് അല്ലേ. മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എല്ലാം നിയന്ത്രണത്തിലായി. അതുകൊണ്ടാണ് മനസ്സ് എന്ന് പറയുന്നത്. ജീവഗണങ്ങളിൽ ജീവചൈതന്യമാണ്. അത് നമ്മുടെ ജീവഗണങ്ങളിൽ ജീവചൈതന്യം എന്ന് പറയുന്നത് ആരാണ്? ജീവാത്മാവ് പരമാത്മാവ് രൂപത്തിലും അല്ലെ അവബോധം എന്ന് പറയുന്നത് കോൺഷ്യസ്നെസ്. ആ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായി? നമ്മൾ ജഡവസ്തു. പിന്നെ എന്തെങ്കിലും വികാരം ഉണ്ടോ? എന്ത് വേണമെങ്കിൽ നമ്മൾ കൊന്നാലും പിടിച്ചാലും അറിയോ? അല്ല, മരിച്ച ഒരു സാധനത്തിന് വീണ്ടും വെട്ടി വെട്ടി കഷ്ണങ്ങളാക്കി കഴിഞ്ഞാലും എന്തെങ്കിലും വ്യത്യാസം വരാൻ പോകുന്നുണ്ടോ? ഇല്ല. 2-3 ദിവസം കഴിയുമ്പോൾ എന്താവും? അത് ഈ ചാർത്ത് എന്തായാലും ആ ഓർഗാനിക് തിങ്സ് ആണ്. നമ്മുടെ പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാം ഇതിലെന്താണ്? മണ്ണിൽ ലയിക്കാൻ സാധിക്കുന്നതാണ്. ഓർഗാനിക് എന്ന് പറയില്ലേ, അതാണ്. ഇൻഓർഗാനിക് അല്ല. അപ്പോൾ നമ്മളുടേതെന്ന് പറയുന്നത് എല്ലാം നശിച്ച് മണ്ണിൽ അടിയാവുന്ന സാധനങ്ങളാണ് നമ്മുടെ ദേഹത്തിലുള്ളത് മുഴുവൻ. അപ്പൊ ആ ജീവചൈതന്യാണ് ഭഗവാൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഇതാണ് ജീവസത്തകൾക്ക് പ്രജ്ഞയുണ്ട്, ജഡപദാർത്ഥങ്ങൾക്ക് ഇല്ല. അതാണ് ആ ചൈതന്യം എന്ന് പറയുന്നത്. അതാണ് രുദ്രാണാം ശങ്കരശ്ചാസ്മി വിത്തേശോ യക്ഷ രക്ഷസാം വസൂനാം പാവകശ്ചാസ്മി മേരൂശകരിണാമഹം. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ, യക്ഷരാക്ഷസരിൽ കുബേരനും, വസുക്കളിൽ അഗ്നിയും, പർവ്വതങ്ങളിൽ മേരുവും. അപ്പൊ ഇതിലെല്ലാം ഒരാണ്. ഇതിലെ യക്ഷരാക്ഷസന്മാരിൽ ആരാണ്? കുബേരനാണ്. അപ്പൊ കുബേരനെ എന്തിനു വേണ്ടിയിട്ടാണ് പൂജിക്കുക? പണത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ. എന്താണ്? കുബേരന് അനുഗ്രഹം കിട്ടിയതാണ്. രുദ്രന്മാരിൽ ശങ്കരൻ, ശിവൻ പ്രധാനി അത്രേ. തമോ ഗുണാണ്. തമോ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവന് തമോ ഗുണം എന്നല്ല, തമോ ഗുണത്തിന്റെ അധിപതി എന്നാണ് കേട്ടോ. അത് മനസ്സിലാക്കണം. യക്ഷരാക്ഷസാധിപനായ കുബേരൻ. അതുപോലെ പ്രകൃതി വിഭവങ്ങളാൽ സമൃദ്ധമായ പർവ്വതമാണ് മേരു. മേരു പർവ്വതത്തില് എല്ലാം അവിടെ പോയി കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ടാന്നാണ് പറയുന്നത്. എല്ലാ നമ്മളുടെ ജീവിക്കാനുള്ള എല്ലാ വസ്തുക്കളും അവിടെ കിട്ടും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അതിനെ മേരു ഇത് പറയുന്നത്, ഭഗവാനായിട്ട് പറയുന്നത്. ഇന്ദ്രന്റെ പുരോഹിതനാണ് ബൃഹസ്പതി. ഇന്ദ്രന്റെ പുരോഹിതൻ ആരാണ്? ബൃഹസ്പതി. അത് അടുത്ത ഇതിൽ വരുന്നതാണ്. പുരോധസാം ച മുഖ്യം വിത്തി പാർത്ഥ ബൃഹസ്പതിയും. കണ്ടോ ഇവിടെ പറയുന്നത്? സേനാനീനാമഹം സ്കന്ദ സരസാമസ്മി സാഗര. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി. അതുപോലെ സേനാധിപന്മാരിൽ ആരാണ്? കാർത്തികേയൻ. പിന്നെ ജലാശയങ്ങളില് സമുദ്രം. സമുദ്രത്തിന് നമ്മൾ അറ്റം പോലും കാണാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് ഏറ്റവും പ്രമുഖമായത് ഏതാണോ അതെല്ലാം ഭഗവാനാണ്. അപ്പൊ നമ്മൾക്ക് എന്താണ് കാണേണ്ടത്? ഇതെല്ലാം ഭഗവാനാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് എന്ത് തോന്നണം? ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കണം. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേക മക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയക. മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓങ്കാരം. ശബ്ദത്തിന്റെ ഏറ്റവും ആദിമ ആവിഷ്കാരം എന്ന് പറയുന്നത് ഓങ്കാരാണെന്നാണ് പറയുന്നത്. അപ്പൊ ഓം എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് വന്ന മന്ത്രമാണ്. ആ ഓം എന്ന് പറഞ്ഞ മന്ത്രം എന്താണ്? ബ്രഹ്മാവ് തപസ് ചെയ്യുമ്പോൾ ഓം എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഓംകാരമാണ് ആദിമ ശബ്ദമായിട്ട് നമ്മൾ പറയുക. അത് ഭഗവാന്റെ ശബ്ദമാണ്. ഇനി യജ്ഞങ്ങളിൽ എന്താണ്? തിരുനാമജപം. ഇനി സ്ഥാവരങ്ങളിലോ ഹിമാലയം. ഏറ്റവും വലിയ ഇതായിട്ട് നമ്മൾ പറയുക ഹിമാലയത്തിനെ അല്ലേ. അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദഃ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനി. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. ദേവർഷിമാരിൽ നാരദനാണ്. കണ്ടോ? നാരദനിലാണ്. ഇപ്പൊ നമ്മൾ നോക്കിയാൽ ഭാഗവതം നിങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ അറിയാം എത്രയോ പേരാണ്. ആ നാരദര് ഒരു ദർശനത്തിൽ വന്നു കഴിഞ്ഞാൽ അവരെല്ലാം ശുദ്ധഭക്തന്മാരായി തീരും. അത്രയും ഒരു എന്താ പറയാ ശുദ്ധഭക്തനാണ് നാരദർ എന്ന് പറയുന്നത്. മനസ്സിലാക്കണം നമ്മളൊക്കെ എന്താ പറയാ കുടില ബുദ്ധിയാണ് നാരദൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പണ്ടൊക്കെ മനസ്സിലാക്കിയിരുന്നത് അല്ലെ. പക്ഷെ അങ്ങനെയല്ല. ശുദ്ധഭക്തനാണ് നാരദൻ. നാരദന്റെ ദൃഷ്ടിയിൽ പെട്ട് കഴിഞ്ഞാൽ അവര് ശുദ്ധഭക്തൻ. നളകുബേര, മണിഗ്രേവ, അവരെല്ലാവരും കുബേരന്റെ പുത്രന്മാരൊക്കെ എത്ര എന്താണ് അന്ധമായ ഒരു മനസ്സായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അത്രയും പ്രൗഢ, ഞാനാണ് എല്ലാം എന്നുള്ള ഒരു ഭാവത്തോട് കൂടിയിട്ട് അവരെല്ലാവരെയും, അതുപോലെ മൃഗാരി, രത്നാകർ, എല്ലാവരെയും ആരാണ് ഭഗവത് സന്നിധിയിലേക്ക് കൊണ്ടുവന്നത്? ആരാണ്? നാരദനാണ് അല്ലെ. അപ്പൊ ആ നാരദനും ഭഗവാനാണ്. അപ്പൊ ഭഗവാന് സത്യാവേശ അവതാരമായിട്ടാണ് നാരദരെയും കപിലമുനിയൊക്കെ പറയുക കേട്ടോ. അപ്പൊ എന്താണ്? ബ്രഹ്മാവിന്റെ പുത്രന്മാരിൽ പ്രഭാവശാലിയായ ഋഷിയാണ് ഭൃഗു. യജ്ഞങ്ങളിൽ ഹരികൃഷ്ണ മന്ത്രം മേര് അത് നമ്മൾ പറഞ്ഞു അല്ലെ. ദേവഹൂതി പുത്രനായിട്ടുള്ള ദേവഹൂതിയാണ് കപിലമുനിയുടെ അമ്മ.
കപിലമുനിയാണ് സാങ്കേശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയും. കപിലമുനിയാണ് അമ്മയ്ക്ക് അത് ഉപദേശിച്ചു കൊടുത്തത് കേട്ടോ. ദേവഹൂതിക്കാണ് ഉപദേശിച്ചു കൊടുക്കുന്നത്. ഉച്ചൈസ്രവസ്വമശ്വാനാം വിത്തിമാമ അമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ്, അമൃതം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിര ആണ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. രാജാവ് കൃഷ്ണന്റെ പ്രതിനിധി അത്രേ. രാജാവ് കൃഷ്ണന്റെ പ്രതിനിധിയാണ്. അതായത് പരീക്ഷിത് മഹാരാജാവ്, യുധിഷ്ഠിരൻ, ശ്രീരാമൻ. അപ്പൊ രാജാവിന്റെ പ്രതിനിധി, അത് കൃഷ്ണന്റെ പ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് എല്ലാവരും അത്രയും ഭക്തന്മാരായിരിക്കും, ശുദ്ധ ഭക്തന്മാരാണ്. അവരുടെ രാജ്യത്തില് ഒരു എന്താ പറയാ ദുഃഖങ്ങളും ഉണ്ടാവില്ല. ഇപ്പൊ ശ്രീരാമന്റെ രാജ്യമാവട്ടെ, യുധിഷ്ഠിര രാജാവ് ആവട്ടെ, എല്ലാ പ്രജകളും അത്രയും അധികം സന്തുഷ്ടരായിരുന്നു അല്ലെ. പരീക്ഷത്തിന്റെ രാജ്യം കഴിയുന്നത് വരയ്ക്കും കലി ആ രാജ്യത്തിനുള്ളിൽ പ്രവേശിക്കാൻ സാധിച്ചിരുന്നില്ല എന്ന് ആലോചിക്കണം. അപ്പൊ പരീക്ഷിത്താണ് അവസാനം എന്ത് കൊടുക്കുന്നത്? സഹതാപം തോന്നിയിട്ട് എന്തെന്ന് സ്വർണത്തിലും ഇതിലൊക്കെ ഇരുന്നോളാൻ പറഞ്ഞത് അല്ലെ. 4 കാര്യങ്ങളിൽ പറഞ്ഞത് മാംസം ഭക്ഷിക്കുന്ന ആ ഒരു ഇതായിട്ടാണ് വരിക. അപ്പോ എന്താ പറയുന്നത്? അപ്പൊ പരീക്ഷത്തിന്റെ കാലത്ത് കലി പരീക്ഷിത രാജ്യത്ത് പോലും ഉള്ളിലേക്ക് കടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇവരെല്ലാവരും കൃഷ്ണന്റെ പ്രതിനിധി എങ്ങനെയാവുന്നത്? അവരെല്ലാം ശുദ്ധഭക്തന്മാരാണ്. അവർ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാന് വേണ്ടിയിട്ടാണ് രാജ്യം ഭരിച്ചിരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആയുധാനാമകം വജ്രം ധനുനാമസ്മി കാമധു പ്രജനാശ്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകി. ആയുധങ്ങളിൽ വെച്ച വജ്രവും ഇടിമിന്നലും, പശുക്കളിൽ സുരഭിയും, ജനനകേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അനന്തശ്ചാസ്മി നാഗാനാം വരുണോയാത സാമകം പിതൃണ മര്യമാചാസ്മി യമസംയമദാമകം. അനേക ഫലങ്ങളോടുകൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ ആര്യമാവ്, ഭിക്ഷുകരിൽ മൃത്യു ദേവതയായ യമനും. പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനം കാലക്കലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണ. ദൈത്യന്മാരിലാരാണ്? ഭക്തപ്രഹ്ലാദനാണ്. അസുരന്മാരിൽ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുന്നവരിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. ജൈജാന്തിക്കാണല്ലേ ഗരുഡൻ. ദിതിയും അതിഥിയും സഹോദരിമാരാണ്, കശ്യപ മഹർഷിയുടെ ഭാര്യമാർ. ദിതിയുടെ മക്കൾ ദൈത്യർ. ദൈത്യർ എന്ന് അതിഥിയുടെ മക്കൾ ആദിത്യർ. ആദിത്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദേവന്മാര്. ദൈത്യർ എന്ന് പറഞ്ഞ അസുര ഗുണമുള്ള ആൾക്കാരാണ് കേട്ടോ. ഒരമ്മയുടെയും അച്ഛന്റെയും മക്കളാണെന്ന് ആലോചിക്കണം. പക്ഷെ രണ്ടും 2 സ്വഭാവങ്ങളാണെന്ന് നോക്കിക്കോളൂ. അതായത് ഒരമ്മയുടെ അല്ല, 2 ഭാര്യമാരാണ്. ഒരു ഭാര്യയുടെ മക്കള് അസുരന്മാരും ഒരു ഭാര്യയുടെ മക്കള് ദേവന്മാരുമാണ്. ഇനി പവനപവതാത്മസ്മി രാമശസ്ത്രഭൃതാമകം ജഷാണാം മകരശ്ചാസ്മി സ്രോതസ്സാമസ്മി ജാഹ്നവി. ശുദ്ധീകരിക്കുന്നതിൽ ഞാൻ കാറ്റാണ്, ആയുധങ്ങൾ ഉപയോഗിക്കുന്നവരിൽ ഞാൻ രാമനാണ്, മത്സ്യങ്ങളിൽ ഞാൻ സ്രാവാണ്, ഒഴുകുന്ന നദികളിൽ ഞാൻ ഗംഗയാണ്. ഗംഗയേക്കാൾ പവിത്രമായിട്ട് ഏതെങ്കിലും നദിയുണ്ടോ? ഇല്ല അല്ലെ. മനുഷ്യനും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്നും ഭിന്നരാണ് എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശരിക്കും ദേവന്മാരും മനുഷ്യരും നമ്മളൊക്കെ ഭഗവാന്റെ ശാശ്വതാംശമാണ്. ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നുണ്ടെങ്കിൽ കൂടി ഭഗവാനിൽ നിന്ന് എന്താ പറയുന്നത്, നമ്മള് ഭഗവാനിൽ നിന്ന് ഭിന്നരാണെന്ന് വിചാരിക്കുന്നത്. കാരണം എന്താ? നമ്മൾ നമ്മുടെ ശരീരമാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ അതേ ഗുണങ്ങളുള്ള ഒരാത്മാവാണ് നമ്മൾ എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവുന്നില്ല ജ്ഞാനം കൊണ്ട്. എന്താണ് അജ്ഞാനം? 3 പ്രകൃതി ഗുണങ്ങളുടെ പ്രഭാവം, മഹാമായയുടെ ട്രാപ്പിലാണ് നമ്മളുള്ളത്. പരമ ബ്രഹ്മമാണ് ചരാചരങ്ങളുടെ എല്ലാം വിശ്രമസ്ഥാനം എന്ന് മുണ്ടകോപനിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നു. മനുഷ്യരും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്ന് ഭിന്നരാണ് എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് സർഗാണാമതിരന്തശ്ച മദ്യം ചൈവാഹം അർജുന അധ്യാത്മവിദ്യാവിദ്യാനം വാദപ്രവാദതാമഹം. സൃഷ്ടിയുടെ ആദിമ മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ അർജുന. ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണായക സത്യവുമാണ് ഞാൻ. അപ്പൊ ഇതിൽ ഓരോന്നും എന്താണെന്നാണ് പറയുന്നത്? ഏതാണ് ശാസ്ത്രങ്ങളിൽ? എന്താണ്? അധ്യാത്മശാസ്ത്രം ഞാനാണ്. തർക്കശാസ്ത്രങ്ങളിലോ നിർണയ സത്യം. അപ്പൊ തർക്കശാസ്ത്രം വരുമ്പോഴും ഭഗവാനാണെന്നാണ് പറയുന്നത്. വേദവൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ 14 വിധമുണ്ട്. 4 വേദങ്ങൾ, അവയുടെ 6 അംഗങ്ങൾ, വേദാന്ത സൂത്രം, പുരാണങ്ങൾ എന്നിങ്ങനെ. ഇവയിൽ ആധ്യാത്മിക അല്ലെങ്കിൽ വേദാന്ത സൂത്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. അതാണ് ഓം നമോ ഭഗവതേ വാസുദേവായ നമ്മൾ പറഞ്ഞില്ലേ, അത് ഭഗവാന്റെ ആ മന്ത്രം പോലും ഭഗവാന്റെ പ്രതിനിധിയാണ് എന്നാണ് പറയുന്നത്. അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്സമാസികസ്യ ച അഖേമേവാഗക്ഷയ കാലോ താതാഹം വിശ്വതോന്മുഖ. അക്ഷരങ്ങളിൽ അകാരം, അകാരത്തിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത് അല്ലെ. സമാസങ്ങളിൽ ദ്വന്ദ്സമാസം, അനവസാനമായ കാലം. സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവ്. ബ്രഹ്മാവല്ലേ ഏറ്റവും ആദ്യത്തെ സൃഷ്ടി, മീൻസ് ഭഗവാനിൽ നിന്ന്
ഭഗവാൻ ബ്രഹ്മാവിൽ നിന്നാണ് എല്ലാ സൃഷ്ടികളും തുടങ്ങുന്നത് അല്ലെ. സംസ്കൃത അക്ഷരമാലയിൽ ഒന്നാമത്തെ അക്ഷരമാണ് അകാരം. അതാണ് മലയാളത്തിലും അങ്ങനെ തന്നെയാണ് അല്ലേ. മൃത്യു സർവാഹരശ്ചാകം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീർവാർച്ചനാരീണാം സ്മൃതിർമേധാ ധൃതിക്ഷമ. ഇത് കണ്ടോളൂ കേട്ടോ. ഇത് എന്താണ് സ്ത്രീകളുടെ ഏറ്റവും ഉത്തമ ഗുണങ്ങൾ എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉദ്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. ഇത് ഉത്തമ സ്ത്രീകളിൽ കണ്ടുവരുന്ന ഈ ഗുണങ്ങളാണ്. ഇതൊക്കെ എന്തൊക്കെയാണ്? യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവ്, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇതെല്ലാം ഭഗവാനാണ് എന്നാണ് പറയുന്നത്. 34 കഴിഞ്ഞു അല്ലെ. ബൃഹത് സാമ തഥാ സാംനാം ഗായത്രീ ഛന്ദസാമകം മാസാനാം മാർഗശീർഷോകം ഋതൂനാം കുസുമാകരക. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമവും ഛന്ദസ്സുകളിൽ വെച്ച ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും നവംബർ ഡിസംബർ ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. ഇതിന് ഈ ഗായത്രി മന്ത്രം എന്ന് പറയുന്നത് നമ്മള് സൂര്യഗായത്രിക്ക് നമ്മള് ഓം ഭൂർഭുവസ്വ അതൊക്കെ നമ്മള് സ്ഥിരം പറയാറുണ്ടല്ലേ നിറയെ പേരൊക്കെ. പക്ഷെ ആക്ച്വലി വന്നിട്ട് ഗായത്രി മന്ത്രം എന്ന് പറയുന്നത് എപ്പോഴും ഗുരുമുഖത്തു നിന്ന് നമ്മൾക്ക് ലഭിക്കേണ്ടതാണ്. അതും ഉറക്കാൻ നമ്മളത് പറയാൻ പാടില്ല. നമ്മുടെ വായുകളുടെ ഇടയിൽ നിന്ന് ശബ്ദം വരാത്ത മാതിരി വേണം ഗായത്രി പറയാവുന്നതാണ് ശരിക്കുള്ള നിയമം. അപ്പൊ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാലും അത് വാക്കുകളുടെ ഒരു ജുവലറി, അതായത് വെറും വാക്കുകൾ ഉപയോഗിക്കുന്ന മാതിരിയാണ്. ആ മന്ത്രത്തിന് ഒരു ശക്തി ഉണ്ടാവില്ല. ആ മന്ത്രത്തിന്റെ ശക്തി എന്ന് പറയുന്നത് നമ്മൾ ഗുരുമുഖത്തിൽ നിന്ന് നമ്മൾക്ക് ഉപദേശമായി ലഭിക്കണം. ഒരു ദീക്ഷാമന്ത്രമാണ് ഗായത്രി മന്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ബ്രാഹ്മണരാണ് അധികവും ഈ പൂണൂലൊക്കെ ഇടുമല്ലോ, അതിനുശേഷമാണ് അവർക്ക് ഗായത്രി മന്ത്രം ജപിക്കാനുള്ള അധികാരമുള്ളൂ. അതുവരക്കില്ല. അതുപോലെ ഋതുക്കളില് വസന്തമാണ് എന്ന് പറയുകയാണ്. വിവിധ ദേവന്മാർ പാടിയ മനോഹര ഗീതങ്ങൾ നിറഞ്ഞതാണ് സാമവേദം. ഇവയിൽ ആകർഷകവും പാതിരാവിൽ പാടിയതുമായ ഒരു ഗീതമാണ് ബൃഹത് സാമം. കേട്ടോ, ബൃഹത് സാമം എന്ന് പറഞ്ഞ ഒരു ഗീതം അതീവ ആകർഷകമാണ് ഇത്രേ. അത് രാത്രി കാലങ്ങളിൽ പാടിയതാണ് ഇത്രേ. നിയമമന്ത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യതാണ് ഗായത്രി മന്ത്രം. ശബ്ദ അവതാരമാണ്. അതുകൊണ്ടാണ് ആ ഗായത്രി മന്ത്രം എല്ലാവരും കേൾക്കുക, ഉച്ചത്തിൽ പറയില്ല ഗായത്രി മന്ത്രം. അത് ആ ദീക്ഷ എടുത്ത് ആ ഗുരുമുഖത്ത് നിന്ന് ലഭിച്ച ആൾക്കാര് അതും ചുണ്ടിന്റെ ഇടയിൽ അത് നമ്മൾക്ക് മാത്രം ലൈറ്റ് ശബ്ദം കേൾക്കണ മാതിരി അതിന് വിധികളുണ്ട്. ഞാൻ ദീക്ഷ എടുത്തിട്ടില്ല ആ രീതിയിൽ, അതുകൊണ്ട് എനിക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവർക്ക് മാത്രമാണ് അത് അറിയുള്ളൂ. അത് മറ്റുള്ളവർ കേൾക്കുന്ന രീതിയിൽ അത് ഉച്ചരിക്കാൻ പാടില്ല എന്നുള്ളതാണ് അതിന്റെ നിയമം. ഗായത്രി മന്ത്രത്തിന്റെ അതീവ പവിത്രമാണ് ഗായത്രി മന്ത്രം എന്ന് പറയുന്നത്. അതീവ ശുദ്ധിയോട് കൂടിയിട്ട് വേണം അത് ജപിക്കണം എന്നുണ്ടെങ്കിൽ. ദ്യൂതം ചലയദാസമസ്മി തേജസ് തേജസ്സി നാമകം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവദാമകം. വഞ്ചകരുടെ ചൂതുകളിൽ തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സദുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ ശക്തരുടെ കരുത്ത് എന്ന് പറയുന്നത് ഭഗവാനാണ്. അതുപോലെ ജയം എന്ന് പറയുന്നത് എപ്പോഴും ഭഗവാന്റെ പ്രതീകമാണ്. ഭഗവാന്റെ വിഗ്രഹമില്ലാണ്ട് ഒരാൾക്കും ഒന്നിനും ജയിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കണം. തേജസ്വികളുടെ തേജസ്, ആ സൂര്യ തേജസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ സർവൈവ് ആവൂ ഇല്ല അല്ലെ. വഞ്ചകരുടെ ചൂതുകളി ഇവിടെ നോക്കൂ. വഞ്ചകരുടെ ചൂതുകളിൽ ഒരാളെ തോൽപ്പിക്കണം എന്നുണ്ടെങ്കിലും ഭഗവാന്റെ സഹായം വേണം. അത് തെറ്റായ രീതിയിലാണെന്നുണ്ടെങ്കിലും ജയം എവിടെയുണ്ടോ അതൊക്കെ ഭഗവാനാണ്. അത് നല്ല രീതിയിലായാലും ചീത്ത രീതിയിലായാലും. പക്ഷെ ചീത്ത രീതിയിലാണ് നമ്മൾ ജയിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ കർമ്മഫലം നമ്മൾ അനുഭവിക്കണം. അടുത്ത ജന്മത്തില് അത്രയും അധികം കഷ്ടപ്പാട് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നു മാത്രം. വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാമപ്യകം വ്യാസ കവീനാമുശനാ കവി. വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകളിൽ ഉശനാ കവിയുമാണ് ഞാൻ. വൃഷ്ണികുലത്തിലെ വാസുദേവൻ എന്ന് പറഞ്ഞത് ആരാണ്? വാസുദേവന്റെ പുത്രനായിട്ടുള്ള കൃഷ്ണനായിട്ട് ജനിച്ചു അല്ലെ. ഇനി പാണ്ഡവരിൽ ആരാണ്? അർജുനൻ. നരനാരായണന്മാരായിട്ട് വരുമ്പോ അതിൽ നരൻ എന്ന് പറയുന്നത് അർജുനനാണ്. അതുപോലെ തന്നെ നമ്മളുടെ വിശാഖ സഖിയായിട്ടാണ് പറയുക. രാധാദേവിയുടെ കൂടെ എപ്പോഴും എക്സ്പോർട്ട് ആയിട്ടുണ്ടാവുന്നതാണ് ലളിത വിശാഖ സഖികള്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സഖികളാണ്. അതിൽ വിശാഖ സഖിയായിട്ടാണ് അർജുനനെ പറയുക. അസുരന്മാരുടെ ഗുരു ആരാണ്? ശുക്രാചാര്യനാണ് കേട്ടോ, ശുരാചാര്യനല്ല. ഉൾനസ് അഥവാ ശുക്രാചാര്യൻ. ഇനി ഇത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഒരു ഇതാണ്. ഏറ്റവും ആദ്യത്തെ നമ്മൾ പഠിച്ചതാണ് ആദ്യത്തെ ചതുർവ്യൂഹം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ. ഇത് ഗോലോക നന്നായി ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനത്തിലാണ് ഏറ്റവും മേലെയുള്ളത് ഈ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ശ്രീകൃഷ്ണ ഭഗവാനിൽ ആര് വരുന്നു? എക്സ്പാൻഡ് ചെയ്ത് ബലരാമൻ വരുന്നു, വിസ്തരണം. ബലരാമനിൽ നിന്ന് 4 ചതുർവ്യൂഹം എന്നാണ് ഇതിനെ പറയുക. വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ. ഇത് ഗോലോക വൃന്ദാവനത്തിലാണ്. ഓർത്ത് നോക്കുക, ഭഗവാൻ ഉള്ളത് എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തില്. അത് കഴിഞ്ഞിട്ട് ഈ സംഘർഷനിൽ നിന്ന് ആര് വരുന്നു? ചതുർബാഹു ആയിട്ടുള്ള നാരായണൻ.
മനസ്സിലാവുണ്ടോ? ആ നാരായണന്റെ രൂപം എന്താണ്? ചതുർബാഹുവാണ്, 4 എന്താണ് കൈകളുള്ള രൂപമാണ്. അപ്പൊ ഇത് വൈകുണ്ഠ ലോകത്തിൽ നിന്നാണ് അടുത്ത എക്സ്പാൻഷൻ വരുന്നത്. നാരായണൻ എന്ന് പറയുന്നതാണ് നമ്മുടെ വിഷ്ണു രൂപം എന്ന് പറയുന്ന ചതുർബാഹു രൂപമാണ് നാരായണൻ. അത് വൈകുണ്ഠ ലോകമാണ്. വൈകുണ്ഠ ലോകത്തിൽ നിന്നാണ് പിന്നെ മറ്റുള്ള ഈ 4 ചതുർഭ്യൂഹം, രണ്ടാമത്തെ ചതുർഭ്യൂഹം വരുന്നത്. വാസുദേവൻ, സംഘർഷൻ, അനിരുദ്ധൻ. മേലുള്ള അതേ പേരുകൾ തന്നെ താഴെ ഉണ്ടാവുക കേട്ടോ, നോക്കിക്കോളൂ. വാസുദേവൻ, സംഘർഷൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ. പക്ഷെ ഈ രണ്ടാമത്തെ സംഘർഷനെ നമ്മൾ മഹാസംഘർഷൻ എന്നാണ് സാധാരണ പറയുക. എന്താ പറയുക? മഹാസംഘർഷണൻ. ഈ മഹാസംഘർഷനിൽ നിന്നാണ് ആര് വരുന്നത്? കാരണോദക സായി വിഷ്ണു. കാരണോദക സായി വിഷ്ണു എവിടെയാണ്? കാരണ ഓഷ്യനിൽ കിടക്കണു അല്ലെ? അവിടെ എന്തില്ല? ആനന്ദശേഷൻ ഇല്ല കാരണോദക സായി വിഷ്ണുവിന്റെ കൂടെ. ലക്ഷ്മി ദേവി നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. അവിടെ പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നു. ആ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ ആര് വരുന്നു? കാരണോദക സായി വിഷ്ണുവിന്റെ എക്സ്പാൻഷൻ ആയിട്ട്, വിസ്തരണമായിട്ട് കർബോദക സായി വിഷ്ണു വരുന്നു. അവിടെ ആ ഇരുട്ടില് ജലം നിറച്ച് കർബോദക സായി വിഷ്ണു ശയിക്കുന്നു. അവിടെ സൂര്യനും ചന്ദ്രനുമാണ് വെളിച്ചം തരുന്നത്. പിന്നെയാണ് നമ്മളെ വൈവിധ്യം, ഈ സൃഷ്ടിയുടെ വൈവിധ്യമെല്ലാം വരുന്നത് ബ്രഹ്മാവിന് അവിടെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ബ്രഹ്മാവിൽ നിന്ന് രണ്ടാമത്തെ സൃഷ്ടി വരുന്നു. ആ സൃഷ്ടികളുടെ ഉള്ളിലേക്ക് ആര് വരുന്നു? ക്ഷീരോദക സായി വിഷ്ണു വരുന്നു. ക്ഷീരോദക സായി വിഷ്ണു ക്ഷീരസമുദ്രത്തിലെ പാൽക്കടലിലാണ് ശയിക്കുന്നത്. മനസ്സിലായില്ലേ? ആദ്യത്തേത് വാസുദേവൻ, സംഘർഷൻ, അനിരുദ്ധൻ. ആദ്യത്തെ ചതുർഭ്യൂഹം ഇത് ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ്. പിന്നെ ഈ സംഘർഷൻ നാരായണൻ എന്ന് പറയുന്നത് വൈകുണ്ഠ ലോകമാണ് രണ്ടാമത്തെ എക്സ്പാൻഷൻ വരുന്നത്. അവിടെ വസുദേവൻ, സംഘർഷൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ വരുന്നു. ഈ സംഘർഷനെ മഹാസംഘർഷൻ എന്നാണ് പറയുന്നത്. മഹാസംഘർഷനിൽ നിന്നാണ് കാരണോദക സായി വിഷ്ണു, കർബോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു വരുന്നത്. ദണ്ഡോനമയതാമസ്മി നിത്യര അസ്മി ചികീഷതാം മൗനം ശൈവാസ്മി പൂഷ്യാനം ജ്ഞാനം ജ്ഞാനവതാമകാം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ. ദേവ്യത എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കണം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, നമ്മളുടെ ഒരു ചീത്ത കാര്യങ്ങളുടെ പനിഷ്മെന്റ് എന്ന് പറയുന്നത് ഭഗവാനാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഒരു ശിക്ഷ കൊടുക്കുന്നത്? അവരെ അതിൽ നിന്ന് മാറി നല്ലവരാക്കാൻ അല്ലേ? അപ്പൊ അതുകൊണ്ട് ആ ശിക്ഷയും ആരാണ്? ഭഗവാനാണ്. വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, അതായത് ഇപ്പൊ നമ്മള് ഒരു അതില് രണ്ട് പക്ഷത്തില് ഒരു വഴക്കുണ്ടാവുമ്പോ തീർച്ചയായിട്ടും ഒരാള് ചെയ്യുന്നത് ശരി, ഒരാൾ ചെയ്യുന്നത് തെറ്റുമായിരിക്കും അല്ലെ? അപ്പൊ ആ ശരി ചെയ്യുന്ന ആൾക്കാർക്കാണ് വിജയം കിട്ടേണ്ടത്. അപ്പൊ അവർക്ക് കിട്ടേണ്ട നീതി എന്ന് പറയുന്നത് ഭഗവാനാണ്. ഗോപ്യങ്ങളിൽ മൗനവും. അപ്പം അതുപോലെ തന്നെ എല്ലായിടത്തും നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ചിലപ്പോൾ നമ്മളുടെ മൗനമായിരിക്കും ഏറ്റവും നന്നായിട്ട് മറുപടി പറയുക ചില സമയത്ത് അല്ലെ? അപ്പൊ മൗനവും ഭഗവാൻ തന്നെയാണ്. ജ്ഞാനികളുടെ ജ്ഞാനം, എല്ലാ അറിവും ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് അല്ലെ? അപ്പൊ ജ്ഞാനികളുടെ എല്ലാം ജ്ഞാനവും ഭഗവാൻ തന്നെയാണ്. യച്ഛാഭി സർവഭൂതാനാം ബീജം തദഹം അർജുന ന തദസ്തി വിനായസ്യാം മയാഭൂതം ചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നും നിലനിൽപ്പില്ല. ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞ അധ്യായങ്ങളില്. എന്താണ്? ആദി ബീജമാണ് ഭഗവാൻ. ഈ ഭഗവാൻ ഇത് മേലെ എങ്ങനെയാ വരുന്നത്? ഈ ബീജം എങ്ങനെയാ വരിക? മേലെ പോയ ജീവാത്മാവ് ഈ മഴയിൽ കൂടി ഭൂമിയിലേക്ക് വരുന്നു. ഭൂമിയിൽ ധാന്യങ്ങളായി മുളയ്ക്കുന്നു. ആ ധാന്യങ്ങൾ കഴിക്കുന്ന ഒരാളുടെ ശുക്ലമായി മാറുന്നു. പിന്നെ സ്ത്രീയുടെ ഉള്ളിൽ ഉൾപ്പോകുന്നു. അങ്ങനെയാണ് പറഞ്ഞത് അല്ലെ? എങ്ങനെയാണ് ഒരു ഭൂമിയിൽ എങ്ങനെ സൃഷ്ടി നടക്കണേന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഈ ആദി ബീജം, എല്ലാ ഭൂതങ്ങളുടെയും ആദി ബീജം എന്ന് പറയുന്ന ആരാണ്? ഭഗവാന്റെ ഒരു ഗ്ലാൻസിലാണ് ആ ബീജം വരുന്നത്. ഭഗവാന്റെ ഒരു നോട്ടത്തിൽ കൂടിയാണ് എല്ലാ സൃഷ്ടികളും ഉണ്ടാകുന്നത് അല്ലെ? നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ ഏഷദ്ദുദ്ദേശത പ്രോക്തോ വിഭൂതേർവിസ്തരോ മയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ ഇതെല്ലാം പറഞ്ഞു. ഈ ലോകത്ത് നമ്മൾ കാണുന്ന ഏകദേശം എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു അല്ലെ? ഇതെല്ലാം ഭഗവാനാണ്. ഇനി നമ്മൾ എന്താണ് അറിയേണ്ടത്? ഇത് ഓരോന്ന് കാണുമ്പോഴും ഇത് ഭഗവാന്റെ ശക്തിയാണ്, ഭഗവാന്റെ ശക്തിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓരോന്നിലും നമ്മൾ ഭഗവാനെ ദർശിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പൊ എന്താണ് എന്നിട്ട് എന്താ ഭഗവാൻ പറയുന്നത്? ഇപ്പൊ ഈ ഞാൻ പറഞ്ഞതൊക്കെ ഒരു ചെറിയ, വളരെ ചെറിയ ഒരു മൈന്യൂട്ട് ഒരു അംശം എന്ന് പറഞ്ഞാല് അത്രയും മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു അംശം മാത്രമാണ് എന്റെ വിഭൂതികളുടെ. എന്റെ വിഭൂതികൾക്ക് അവസാനമില്ല അർജുന. അതെല്ലാം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത്രയൊക്കെ പറഞ്ഞാൽ തന്നെ നിനക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ? ഞാൻ ആരാണെന്ന് മനസ്സിലാക്കാൻ ഇത്രയൊക്കെ അറിഞ്ഞാൽ മതി എന്ന് പറയുകയാണ് ഭഗവാൻ. വിഭൂതി മത്സത്വം ശ്രീമദൂർജിതമേവ തത്തത് ഏവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ കണികയിൽ നിന്ന് ഉദ്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. എന്താ പറയുന്നത്? ഇതെല്ലാം
ഇവിടെ കാണുന്ന സുന്ദരവും എന്ത് രൂപം നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും അത് എന്റെ ആ ഒരു ഭംഗി ഉണ്ടെന്നുണ്ടെങ്കിലോ എന്റെ ഭംഗിയുടെ ഒരു അംശമാണ് ആ ഭംഗി സൗന്ദര്യം എന്ന് പറയുന്നത്. പ്രകാശം എന്ന് പറയുന്നോ എന്റെ പ്രകാശത്തിന്റെ ഒരു അംശമാണ് ആ തേജസ് എന്ന് പറയുന്നത്. അപ്പൊ ഏത് ഗുണം എടുത്താലും ബുദ്ധി എന്ന് പറയുന്നത് ഭഗവാന്റെ അംശത്തിന്റെ ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ചെറിയ അംശമാണ്. നമ്മൾ ഐസക് ന്യൂട്ടനെ ഒക്കെ പറയുമ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീനൊക്കെ എത്ര ഇതായിട്ട് നമ്മൾ ആദരിക്കുന്നത് അത്രയും ബുദ്ധിയാണെന്നാണ് നമ്മൾ പറയുക അല്ലെ. അപ്പൊ അവരുടെ ബുദ്ധി എന്നൊക്കെ പറയുന്നത് എന്താണ്? ഭഗവാന്റെ ബുദ്ധിയുടെ ഒരു അംശമാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ എല്ലാം എന്റെ ഒരു കണികയിൽ നിന്നാണ്. അപ്പൊ ഈ മൊത്തം എന്താണ് ജീവലോകങ്ങളും ആത്മീയ ലോകവും എല്ലാം എന്താ പറയുന്നത്? ഭഗവാന്റെ മൊത്തം ശക്തിയുടെ ഒരു ചെറിയ ഒരു കണിക മാത്രമാണ് എന്നാണ് പറയുന്നത്. എല്ലാം ചേർത്ത് ആലോചിച്ച് നോക്കണം. അഥവാ ബഹുനൈ തേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാകാമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന ഇനിയും വിശദമായി പറഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ചതായി നിലനിർത്തുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, ഈ പ്രപഞ്ചം മുഴുവനും ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത് എന്റെ ഒരു ചെറിയ എനർജി കൊണ്ടാണ്. നമ്മളിങ്ങനെ വെറുതെ തട്ടില്ലേ, ആ എനർജി, അത്രയ്ക്കും എനർജി കൊണ്ടാണ് ഈ ഭൂലോകം മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഞാനിവിടെ ഒരു പെൻ വെച്ചിട്ടുണ്ട്, പെണ്ണൊന്ന് ചെറിയ തട്ടി കഴിഞ്ഞാൽ അത് മൂവ് ആവും അല്ലേ. അപ്പൊ അതുപോലെ അത്രയും കുറവൊരു ശക്തി മാത്രമാണ് ഈ ഫുൾ പ്രപഞ്ച സൃഷ്ടിക്കും ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. കൃഷ്ണന്റെ മഹാവിഭൂതിയിൽ നിന്നുമാണ് സൂര്യന് പോലും ഉഗ്ര തേജസ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരംശം കൊണ്ടാണ് പ്രപഞ്ചം നിലനിന്നു പോരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ ഇതിലെന്താണ് പറഞ്ഞത്? ഈ പ്രപഞ്ച സൃഷ്ടി മുഴുവൻ ഭഗവാന്റെ അത്രയും ഒരു ഭഗവാന്റെ മൊത്തമായ എനർജിയുടെ ഒരു ചെറിയ അംശം എനർജി ഉപയോഗിച്ചിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഭഗവാൻ ഒരു കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോഴേ എന്താ ചെയ്തത്? ചെറുവിരലിന്റെ അറ്റത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഗോവർദ്ധന പർവ്വതനോട് ഉയർത്തിയില്ലേ. അതേ നമ്മൾക്കൊരു മഹാകാര്യാണ് നമ്മൾക്ക് ആലോചിച്ചു കഴിഞ്ഞാല്. അപ്പൊ ഈ ഫുൾ പ്രപഞ്ചത്തിനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പ്രപഞ്ചത്തിലെ ഒരേ ഒരു ലോകത്താണ്, ഭൂമി എന്ന് പറഞ്ഞ ഒരു ലോകത്താണ് നമ്മൾ ഇരിക്കുന്നത്. അല്ല, അതിൽ ഒരു പ്ലാനറ്റ്, 14 പ്ലാനറ്റിലെ ഒരു പ്ലാനറ്റാണ് നമ്മൾ. അത് ഒരു പ്രപഞ്ചത്തിന്റെ ഉള്ളിലത്തെ. അപ്പൊ അങ്ങനെ എത്ര കോടാനുകോടി പ്രപഞ്ചങ്ങളാണുള്ളത്. ഈ പ്രപഞ്ചങ്ങളെല്ലാം ഭഗവാൻ നിലനിർത്തുന്നത് എന്തുകൊണ്ടാണെന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു അംശം ശക്തി കൊണ്ടാണ് എന്നുള്ളത്. അപ്പൊ എത്രയോ അചിന്ത്യമാണ് ഭഗവാന്റെ ആ ശക്തികൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ ആ ഭഗവാൻ എന്താണ് നമ്മളോട് പറയുന്നത്? ഇതിനെ കുറിച്ച് ഒന്നും നിങ്ങൾ ആലോചിക്കേണ്ട. എന്ത് ചെയ്യണം? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം. എന്ത് ചെയ്യണം? എന്നെ പറ്റി ആലോചിക്കുക, എന്നെ പറ്റി ശുദ്ധഭക്തന്മാർക്കിട്ട് നിങ്ങൾ ചർച്ച ചെയ്യുക. എന്ത് ചെയ്യുക? ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് നമ്മളുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക, ശുദ്ധ ഭക്തി സേവനങ്ങൾ ചെയ്യുക. അതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഓരോരുത്തർക്കും, നിങ്ങളൊരു ഗൃഹസ്ഥനായിക്കോട്ടെ, ഒരു കച്ചവടക്കാരനായിക്കോട്ടെ, ഏത് തുറയിൽപ്പെട്ട ആൾക്കാരായിക്കോട്ടെ, ഒരു സ്ത്രീ ആയിക്കോട്ടെ, ഒരു ചണ്ടാളനായിക്കോട്ടെ, ഏത് തുറയിൽപ്പെട്ട ഏതൊരാളാണെങ്കിലും നിങ്ങൾക്ക് എന്റെ അടുത്തെത്താം. നിങ്ങൾ എന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറും. നിങ്ങളുടെ ഹൃദയത്തിലെല്ലാം ഞാൻ കുടികൊള്ളും. നിങ്ങളുടെ ഹൃദയത്തിലെല്ലാം ഞാനൊരു ജ്ഞാന ദീപം കൊളുത്തി വെക്കും. ദദാമി ബുദ്ധിയോഗം തം എന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അല്ലെ. അപ്പോ എന്താണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്? ഇനിയെങ്കിലും നമ്മള് എന്താണ് സ്ഥിരതയോട് കൂടിയിട്ട് ഭഗവത് നാമങ്ങൾ ജപിക്കാനായിട്ട് തുടങ്ങണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്. ഹരേ കൃഷ്ണ.